ചേതസാം അഭിതോ ബ്രഹ്മ നിർവാണം വർത്തതേ വിദിതാത്മാനം. ഹരേ കൃഷ്ണ. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവതരം യജ്ഞിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ പരമപദപ്രാപ്തി സുനിശ്ചിതമാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്പർശാൻ കൃത്വ ബഹിർബാഹ്യാം ചക്ഷുചൈവാന്തരേ ഭ്രുവോഃ പ്രാണാപാനോ സമോ കൃത്വ നാസ്യാഭ്യന്തരചാരിണോ യതേന്ദ്രിയ മനോബുദ്ധിർ മുനിർമോക്ഷപരായണഃ വിഗതേശ്ച ഭയക്രോധ യ സദാ മുക്ത ഏവ സഃ. ഹരേ കൃഷ്ണ. ബാഹ്യ വിഷയങ്ങളെയെല്ലാം നിരോധിച്ചും പുരികങ്ങൾക്കിടയിൽ ദൃഷ്ടിയുറപ്പിച്ചും ശ്വാസോച്ഛ്വാസങ്ങളെ നാസാദ്വാരങ്ങളിൽ സമനിലയിൽ നിർത്തിയും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിച്ച് മുക്തി ലക്ഷ്യമാക്കി യോഗി രാഗദ്വേഷങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും മോചനം നേടുന്നു. സദാ ഇതേ അവസ്ഥയിൽ പുലരുന്ന അയാൾ മുക്തൻ തന്നെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. ഹരേ കൃഷ്ണ. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധീപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം തത്സത് ഇതി ശ്രീമദ് ഭഗവത് ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ കർമ്മസന്യാസയോഗോ നാമ അത പഞ്ചമോധ്യായഃ. ഹരേ കൃഷ്ണ. കർമ്മയോഗം അഥവാ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം എന്ന ശ്രീമദ് ഭഗവത്ഗീതയിലെ 5-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പാർട്ടിസിപ്പൻസ് ആരെങ്കിലും കീർത്തനം ചൊല്ലുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചൊല്ലുന്നുണ്ടോ ആരെങ്കിലും? ഹരേ കൃഷ്ണ. പാർട്ടിസിപ്പൻസ് ആരെങ്കിലും കീർത്തനം ചൊല്ലുന്നുണ്ടോ? ചൊല്ലട്ടെ മാതാജി. ഗീതാ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. പഴയ ഒരു കീർത്തനാണേ മാതാജി, എന്റെയൊക്കെ കുട്ടിക്കാലത്ത്. പുതിയതില്ല മാതാജി, ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ശരി ശരി. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഉണ്ണു ഗുരുവായൂരപ്പ ഭഗവാനേ, ഉണ്ണു ഗുരുവായൂരപ്പ കൃഷ്ണ. കായാമ്പൂവർണ്ണനാം കൃഷ്ണ ഭഗവാന്റെ മായാവിലാസങ്ങൾ ആർക്കറിയാം. പണ്ടൊരു കാലം ഗുരുവായൂർ ശാന്തിക്കായി ഉണ്ടായിരുന്നതോരന്തണേന്ദ്രൻ. പുത്രനെ പൂജയ്ക്കങ്ങേൽപ്പിച്ചൊരു ദിനം തത്ര ഗമിച്ചിങ്ങു ശ്രാദ്ധത്തിനായി. എന്നും ഗുരുവായൂരപ്പൻ നിവേദ്യത്തെ നന്നായി ഭക്ഷിക്കാറുണ്ടെന്നോർത്തു. അന്നു പൂജിച്ചു കാണായിക നിമിത്തമേ ഉണ്ണി വിഷണ്ണനായി തീർന്നിതപ്പോൾ. നല്ല പദാർത്ഥങ്ങൾ ഇല്ലാഞ്ഞിട്ടായിടാം
മല്ലാരി ഊണു കഴിക്കാഞ്ഞതും എന്നോർത്തടുത്തുള്ളോരാലയം തന്നിലും ചെന്നോടനുപ്പൂ മാങ്ങയും തൈരും ഓടിപ്പോയി കൊണ്ടെന്നു ഭക്തി സംയുക്തനായി കോടക്കാർ വർണ്ണന്റെ മുമ്പിൽ വെച്ചു. ഉണ്ണുവാനായി പറഞ്ഞതു നേരവും കണ്ണൻ താൻ അപ്പോഴും ഉണ്ടതില്ല. ഉപ്പുമാങ്ങയുമൂറ തൈരും ഉണ്ടീനി കൈപ്പയ്ക്ക കൊണ്ടാട്ടം വേണോ കൃഷ്ണ. ഊണു കഴിക്കാഞ്ഞാൽ അയ്യോ വിശന്നു പോ ക്ഷീണിച്ചു പോയിടും ദേഹമേറ്റം. അച്ഛൻ വന്നാൽ എന്നെ തല്ലുമറിഞ്ഞാലും അച്യുതൻ ഊണു കഴിച്ചില്ലെങ്കിൽ ഇത്തരം ബാലന്റെ ദീനപ്രലാപം കേട്ടാർത്തി നിഷൂദനൻ ആയ കൃഷ്ണൻ തന്നെ ഭജിക്കുന്നവർക്കു താൻ താതനാം എന്നു ജനങ്ങളെ തോന്നിപ്പാനായി ദൈവത്വം അപ്പോൾ മറന്ന ഭാവത്തോടെ നൈവേദ്യം എല്ലാം ഭുജിച്ചു കൃഷ്ണൻ. എന്നതു കണ്ടു ധരണി സുധാത്മജൻ ഉന്നത പൂർണ്ണനായി ഭക്തനായി പാത്രം പുറത്തേക്കു വച്ചൊരു നേരത്തു പാർത്തു നിന്നിടും കഴകക്കാരൻ. ഭാജനം തന്നിൽ ഒരു വറ്റും കാണാഞ്ഞു ഭോജനം ഉണ്ണി കഴിച്ചെന്നോർത്തു. പാരം കുപിതനായി ചൊല്ലിനാനിത്തരം നേരുള്ളൊരുണ്ണിയെ നോക്കി വേഗാൽ. സാമർത്ഥ്യം നന്നു നിന്നെത്രയും നിന്നുടെ ശാന്തി നിമിത്തമേ പട്ടിണിയായി ചോറു മുഴുവൻ അകത്തിരുന്നുണ്ടിട്ട് പാരാതെ പാത്രം പുറത്തുമിട്ടു. ആരിതു മോറുവാൻ ബാലിയക്കാരുണ്ടോ അച്ഛൻ വരട്ടെ ഞാൻ കാട്ടിത്തരാം. ആക്ഷേപിച്ചുണ്ണിയോടിത്തരം ചൊല്ലിട്ടും ആക്ഷിതി ദേവൻ വന്നപ്പോളോതി ശിക്ഷിപ്പാനുണ്ണിയെ അച്ഛൻ മുതിർന്നപ്പോൾ പക്ഷീന്ദ്രവാഹനൻ മാരുദേശൻ ശ്രീലകം തന്നിൽ നിന്നേവം അരുൾ ചെയ്തു. ബാലനെ തല്ലേണ്ട ഉണ്ടതു ഞാൻ. ഗംഭീരമാകും അശരീരി കേട്ടപ്പോൾ അമ്പരന്നെല്ലാരും സംഭ്രമിച്ചു. ഉണ്ണിയെ വാഴ്ത്തി സ്തുതിച്ചവരെല്ലാരും കണ്ണന്റെ പുണ്യത ചിത്രമോർത്തു. നന്മേനിയില്ലാത്ത കുഞ്ചുണ്ണിയാണോ പോൽ നമ്മുടെ സദ്ഗത പാത്രമായാൽ. ഉത്തമ ശ്ലോകന്റെ വാർത്ത ഞാൻ ചൊല്ലിനേൻ ഭക്തപരായണൻ തൻ കൃപയാൽ. ഭക്തിയോടിക്കഥ ചൊല്ലും ജനങ്ങൾക്ക് ഭുക്തിയും മുക്തിയും സിദ്ധിച്ചിടും. നിദ്രയിൽ നിന്നും ഉപദ്രവിച്ചിടുന്ന രക്ഷസിൽ നിന്നെന്നെ രക്ഷിച്ചാലും. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ
कृष्ण हरे जय कृष्ण हरे जय कृष्ण हरे हरे कृष्ण माताजी. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഞാനൊരു കുഞ്ഞു കീർത്തനം ചൊല്ലാട്ടോ. ഹരേ കൃഷ്ണ. ഗുരുവായൂരേകാദശി തൊഴുവാൻ പോകുമ്പോൾ വഴികാട്ടുക വഴികാട്ടുക നാരായണ രൂപം. തളരുമ്പോൾ ആത്മാവാം പശുവേ നിന്നാവിൽ അമൃതം പോലോറിയിടുക നാരായണ നാമം. ഹരിനാരായണ നാമം. ഗുരുവായൂരേകാദശി തൊഴുവാൻ പോകുമ്പോൾ വഴികാട്ടുക വഴികാട്ടുക നാരായണ രൂപം. ഹരിനാരായണ രൂപം. നീയുന്നു പീതാംബരമീ സന്ധ്യകൾ രാവാം പയ്യെല്ലാം വാർക്കുന്നു പാൽമാധുരിയല്ലോ. നീയുന്നു പീതാംബരമീ സന്ധ്യകൾ രാവാം പയ്യെല്ലാം വാർക്കുന്നു പാൽമാധുരിയല്ലോ. ഓടക്കുഴലൂതുന്നു കാടെല്ലാം ഭഗവാൻ. ഓടക്കുഴലൂതുന്നു കാടെല്ലാം ഭഗവാൻ. ചൂടുന്നൊരു പേടി തിരുമുടിയോ മഴമേഘം. തിരുമുടിയോ മഴമേഘം. ഗുരുവായൂരേകാദശി തൊഴുവാൻ പോകുമ്പോൾ വഴികാട്ടുക വഴികാട്ടുക നാരായണ രൂപം. ഹരിനാരായണ രൂപം. ഗരുഡൻ പോലാകാശം ചിറകാർന്നിടുമ്പോൾ വനമാലകൾ തീർക്കുന്നു മഴവില്ലുകളിപ്പോൾ. ഗരുഡൻ പോലാകാശം ചിറകാർന്നിടുമ്പോൾ വനമാലകൾ തീർക്കുന്നു മഴവില്ലുകളിപ്പോൾ. നിറകണ്ണാൽ കാണുന്നേ എങ്ങെങ്ങും സ്വാമി. നിറകണ്ണാൽ കാണുന്നേ എങ്ങെങ്ങും സ്വാമി. ഗുരുവായൂരപ്പ നിൻ കൃഷ്ണാട്ടം മാത്രം. നിൻ കൃഷ്ണാട്ടം മാത്രം. ഗുരുവായൂരേകാദശി തൊഴുവാൻ പോകുമ്പോൾ വഴികാട്ടുക വഴികാട്ടുക നാരായണ രൂപം. തളരുമ്പോൾ ആത്മാവാം പശുവേ നിന്നാവിൽ അമൃതം പോലൂറിടുക നാരായണ നാമം. ഹരിനാരായണ നാമം. നാരായണ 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 നാരായണ. ഗുരുവായൂരേകാദശി തൊഴുവാൻ പോകുമ്പോൾ വഴികാട്ടുക വഴികാട്ടുക നാരായണ രൂപം. ഹരിനാരായണ രൂപം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പാർട്ടിസിപ്പൻസ് ആരെങ്കിലും ഇനി കീർത്തന ചൊല്ലുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ചൊല്ലട്ടെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആതരം മധുരം വദനം മധുരം നയനം മധുരം ഹസിതം മധുരം ഹൃദയം മധുരം ഗമനം മധുരം മധുരാധിപതേ രഖിലം മധുരം മധുരാധിപതേ രഖിലം മധുരം വചനം മധുരം ചരിതം മധുരം വസനം മധുരം വലിതം മധുരം ചലിതം മധുരം ഭ്രമിതം മധുരം മധുരാധിപതേരഖിലം മധുരം.
മധുരാധിപതേ രഖിലം മാധുരം വേണൂർമധുരോ രേണൂർമധുര പാണേർമധുര പാദോ മധുരോ നൃത്യം മധുരം സഖ്യം മധുരം മധുരാധിപതേ രഖിലം മധുരം മധുരാധിപതേ രഖിലം മധുരം ഗീതം മധുരം പീതം മധുരം മുക്തം മധുരം സുപ്തം മധുരം രൂപം മധുരം തിലകം മധുരം മധുരാധിപതേ രഖിലം മധുരം മധുരാധിപതേ രഖിലം മധുരം കരണം മധുരം തരണം മധുരം ഹരണം മധുരം സ്മരണം മധുരം വമിതം മധുരം ശമിതം മധുരം മധുരാധിപതേ രഖിലം മധുരം മധുരാധിപതേ രഖിലം മധുരം ഗുഞ്ചാ മധുര മാലാ മധുര യമുനാ മധുര പീചി മധുര സലിലം മധുരം കമലം മധുരം മധുരാധിപതേ രഖിലം മധുരം മധുരാധിപതേ രഖിലം മധുരം ഗോപി മധുര ലീലാ മധുര യുക്തം മധുരം ഉക്തം മധുരം ദൃഷ്ടം മധുരം ശിഷ്ടം മധുരം മധുരാധിപതേ രഖിലം മധുരം മധുരാധിപതേ രഖിലം മധുരം ഗോപാ മധുര ഭാവോ മധുര യഷ്ടിർമധുര സൃഷ്ടിർമധുര ദലിതം മധുരം ഫലിതം മധുരം മധുരാധിപതേ രഖിലം മധുരം മധുരാധിപതേ രഖിലം മധുരം മധുരാധിപതേ അഖിലം മധുരം ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ധന്യ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ധന്യവാദാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു എവരിബഡി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനി. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദേ പാശ്ചാത്യ ദേശതാരിണി. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे हरे
Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Mukam karoti vachalam bhangum lagayate girim yatkrapadamaham vande paramananda madhavam. Shri Krishna Paramatman, Shri Krishna Paramatman, Shri Krishna Paramatman. Namo Vishnupadaya Krishnapristhaya Bhutale Srimate Bhakti Vedanta Swami Iti Namine. Namaste Saraswati Devi Gauravani Pracharini Nirvishesha Shunyavadi Paschatya Deshatarine. Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaur Bhakta Vrinda. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, everybody. Hare Krishna. Hare Krishna. Hare Krishna Mataji. Hare Krishna. Hare Krishna Mataji. Hare Krishna. Hare Krishna. Start ചെയ്യുന്നുണ്ട് ഇന്ന് കർമ്മയോഗം സന്യാസയോഗം എന്ന് പറയുന്ന കർമ്മയോഗത്തിന്റെ ടൈറ്റിലിൽ വരുന്ന 5th ലെസൺ ആണ് നമ്മളുടെ നാളത്തെ കൊണ്ട് നമ്മളുടെ 1/3 പോർഷൻ നമ്മൾ കവർ ചെയ്ത് കഴിയും. ഭഗവത്ഗീതയുടെ ഫസ്റ്റ് 6 ലെസൺസ് നമ്മൾ നാളത്തെ കൊണ്ട് കഴിയും. ഇന്നത്തെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ലെസൺ ആണ് എങ്ങനെയാണ് കൃഷ്ണ കോൺഷ്യസ് ആവുക എന്നുള്ളത്.
തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മരയുധ്യച. എപ്പോഴും എന്നെ തന്നെ ഓർക്കുക എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. അതെങ്ങനെയാണ് സാധിക്കുന്നത് എന്ന് നമ്മള് ഈ സന്യാസ യോഗം എന്ന് പറഞ്ഞ കർമ്മയോഗം എന്ന ടൈറ്റിലിന്റെ സന്യാസ യോഗത്തിലൂടെ നമ്മൾ ഇന്ന് പഠിക്കും. ആദ്യം നമ്മൾക്ക് ശ്രീല പ്രഭുപാദരുടെയും നമ്നിഷ്ഠാദാസ് പ്രഭുവിന്റെയും ഭഗവാന്റെയും പാദങ്ങളിൽ നമസ്കരിച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം ഫാസ്റ്റ് ആയിട്ടൊരു റീക്യാപ്പ്. ഇന്നലെ ഫോർത്ത് ലെസണിൽ അതീന്ദ്രിയ ജ്ഞാനമായിരുന്നു. അതീന്ദ്രിയ ജ്ഞാനം എന്തായിരുന്നു? അജ്ഞാനം എന്നത് ബന്ധത്തിന് കാരണമാകും. നമ്മൾ വീണ്ടും വീണ്ടും ഇവിടെ മെറ്റീരിയൽ വേൾഡിൽ വന്ന് ജന്മമെടുക്കാനായിട്ട് അത് അജ്ഞാനമാണ് നമ്മളെ ചെയ്യുക, അങ്ങനെ നമ്മളെ ബന്ധിപ്പിക്കുക എന്ന് നമ്മൾ ഇന്നലെ കണ്ടു. അജ്ഞാനം എന്നത് മുക്തിക്ക് കാരണമാണ്. ഇതായിരുന്നു ഇന്നലത്തെ അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത്. ഭഗവാൻ ധാരാളം കാര്യങ്ങൾ ഫോർത്ത് ലെസണിൽ പറഞ്ഞു. എന്തിനാണ് ഭഗവാൻ അവതരിക്കുന്നത്? യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത. എവിടെയൊക്കെയാണോ ധർമ്മത്തിന് ച്യുതി സംഭവിക്കുന്നത് അപ്പോഴെല്ലാം ഭഗവാൻ അവതരിക്കുന്നു എന്ന് പറഞ്ഞു. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭക്തരെ രക്ഷിക്കാനും ദുഷ്ടരെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനും വേണ്ടിയിട്ടാണ് ഭഗവാൻ ഭൂമിയിൽ വന്ന് ഓരോ യുഗത്തിലും വന്ന് ജന്മമെടുക്കുന്നത് എന്ന് നമ്മൾ കണ്ടു. അർജുനനോടാണ് ഭഗവാൻ ഇത് പറയുന്നത്. നീ എന്റെ പ്രിയ ശിഷ്യനാണ്, പ്രിയ സഖാവാണ്, ഭക്തനാണ്. ഇതൊക്കെ ഉള്ളത് കൊണ്ടാണ് നിനക്ക് ഞാനിത് പറഞ്ഞു തരുന്നത് എന്ന് പറഞ്ഞു. അർജുനൻ എങ്ങനെയാണ് പാണ്ഡവരുടെ ഏറ്റവും പ്രിയപ്പെട്ടവനായത്? ഭഗവാന് അർജുനൻ ഒരു ദിവസം ദ്വാരകയിൽ വന്ന സമയത്ത് കൃഷ്ണനും രുക്മിണി കൃഷ്ണനെ ഭക്ഷണം കഴിക്കാനായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് അർജുനൻ പറഞ്ഞു, കൃഷ്ണ, ഞാൻ ഇന്ന് കുറച്ചു നേരം ഒന്ന് കിടന്നിട്ട് വരട്ടെ, എനിക്ക് നല്ല ക്ഷീണം യാത്ര ചെയ്തതിന്റെ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും കൃഷ്ണൻ പറഞ്ഞു, പോയി കിടന്നോളൂ എന്ന് പറഞ്ഞു. രുക്മിണി പിന്നെയും വിളിക്കാൻ വന്നപ്പോ കൃഷ്ണൻ പറഞ്ഞു, അർജുനൻ എഴുന്നേക്കട്ടെ, എന്നിട്ട് കഴിക്കാം എന്ന് പറഞ്ഞു. അപ്പൊ ഭക്ഷണം തണുക്കും, അതുകൊണ്ട് വന്നിരുന്ന് കഴിക്കൂ എന്ന് വിളിച്ചപ്പോഴേക്കും എന്നാ നമ്മൾക്ക് അർജുനൻ എങ്ങനെയാണ് ഇത്രത്തോളം പ്രിയപ്പെട്ടവനായത്? അർജുനൻ എഴുന്നേക്കാണ്ട് ഞാൻ ഭക്ഷണം കഴിക്കില്ല എന്ന് പറയുന്ന അത്രയും പ്രിയപ്പെട്ടവനായത് എങ്ങനെയാണ് എന്നൊന്ന് പറയൂ എന്ന് പറഞ്ഞപ്പോഴേക്കും ആ സമയത്ത് നാരദരും അവിടെ എത്തി. സെയിം ക്വസ്റ്റ്യൻ തന്നെ നാരദരും ചോദിച്ചു. അപ്പം ഭഗവാൻ പറഞ്ഞു, വന്നോളൂ, കാണാം എന്ന് പറഞ്ഞു. അർജുനൻ കിടക്കുന്ന റൂമിലേക്ക് പോയപ്പോഴെന്താ, ദൂരെ വെച്ചേ കേൾക്കാം കൃഷ്ണ കൃഷ്ണ എന്ന് കേൾക്കാം. അർജുനൻ ഉറങ്ങിക്കിടക്കാന്നല്ലേ പറഞ്ഞത്? ദേ കൃഷ്ണ കൃഷ്ണ എന്ന് വിളിച്ചുകൊണ്ടിരിക്കണോ എന്ന് പറഞ്ഞു ഇവര്. എന്നിട്ട് അകത്തേക്ക് കയറിയപ്പോഴെന്താ, അർജുനന്റെ ഓരോ രോമകൂപവും മുടിയും എല്ലാം ഓരോ അണുവും കൃഷ്ണ കൃഷ്ണ എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് അതിന്റെ ആ ഒരു എങ്ങനെയാണ് ഭക്തി എന്നുള്ളതാണ് അർജുനനിലൂടെ ഭഗവാൻ കാണിച്ചു തന്നത്. അതുകൊണ്ട് തന്നെയാണ്, അത്രത്തോളം ഭക്തിയുള്ളത് കൊണ്ട് തന്നെയാണ് ഭഗവാൻ ഇതെല്ലാം. പഞ്ചപാണ്ഡവരിൽ ആരും മോശക്കാരല്ല, ആരും 5 പേരും ഈക്വൽ ആണ്. ഭഗവാനാണെങ്കിലോ ഈക്വൽ ആയിട്ടാണ് എല്ലാവരോടും. എന്നിട്ടും അർജുനൻ എങ്ങനെയാണ് സ്പെഷ്യൽ ആയത്? ഇതാണ് കൃഷ്ണ കൃഷ്ണ എന്ന് വിളിക്കുന്നു. ഓരോ അണുവും കൃഷ്ണ കൃഷ്ണ എന്ന് വിളിക്കുന്നു. ഭഗവാൻ എന്താ ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നത്? തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മര. ഏതു നേരവും ഉറക്കത്തിലും നമ്മൾ ധ്യാനിക്കുക എന്ന് തന്നെയാണ് ഭഗവാൻ പറയുന്നത്. അല്ലാതെ ജസ്റ്റ് നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഒന്ന് വിളക്ക് കൊളുത്തിയും അത് കഴിഞ്ഞു നമ്മൾ ചിലപ്പോൾ അമ്പലത്തിൽ പോകും, 10 പേരോട് നമ്മൾ എന്തെങ്കിലും സംസാരിക്കും, ഒന്ന് തൊഴുതു, തീർത്ഥം കുടിച്ചു, തിരിച്ചു വന്നു. അതല്ല ഉപാസന എന്ന് പറയുന്നത്. ഉപാസന എന്ന് പറയുന്നത് എന്താണ്? മനസ്സോടെ ഭഗവാന്റെ ആരാധന ചെയ്യുക എന്നുള്ളതാ. അപ്പം അമ്പലത്തിൽ പോകുമ്പോഴാണെങ്കിലും നമ്മൾ എന്താ ചെയ്യേണ്ടത്? വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ തന്നെ നമ്മളുടെ നാവ് ജപിക്കാൻ തുടങ്ങണം. നാരായണ നാരായണ എന്നോ നമഃശിവായ, എന്താണ് നമ്മളുടെ ഇഷ്ടദൈവം, ഏത് അമ്പലത്തിലാണ് നമ്മൾ പോകുന്നത്, ആ ധ്യാനമായിരിക്കണം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. എന്നിട്ട് അവിടെ പോയി കഴിഞ്ഞിട്ട് ഭഗവാന്റെ ധ്യാന ശ്ലോകങ്ങൾ ചൊല്ലി നമസ്കരിച്ചതിന് ശേഷം പ്രസാദം വാങ്ങിക്കുക, തീർത്ഥം കുടിക്കുക. എന്താണ് തീർത്ഥം കുടിക്കുമ്പോൾ നമ്മൾ ചൊല്ലേണ്ടത്? അകാല മൃത്യുപതനം, സർവവ്യാധി നിവാരണം, സർവ ദുഃഖോപശമനം, വിഷ്ണു പാദോദകം ശുഭം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പൂജാരി നമ്മൾക്ക് തീർത്ഥം തരുന്നത്. അത് പറഞ്ഞിട്ടാണ് അകാല മൃത്യുമഥനം. അകാല മൃത്യുവിനെ അതിജീവിക്കാൻ കഴിയണം നമ്മൾക്ക്. അകാല മൃത്യുമഥനം, സർവവ്യാധി നിവാരണം, സർവവ്യാധിയിൽ നിന്നും നമ്മളെ രക്ഷിക്കട്ടെ, വിഷ്ണു പാദോദകം ശുഭം, സർവ ദുഃഖോപശമനം, വിഷ്ണു പാദോദകം ശുഭം. ഇത് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ആയുർരേഖയിലൂടെ തീർത്ഥം നമ്മൾ കുടിക്കുന്നത്. 2 ഡ്രോപ്പ് ആണെങ്കിലും ഭഗവാൻ പറഞ്ഞിരിക്കുന്നു എങ്ങനെ തീർത്ഥം കുടിക്കുന്നതും പ്രസാദം കഴിക്കുന്നതിലൂടെ പാപനിവാരണമാണ് സംഭവിക്കുക എന്ന് പറയുന്നു. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ പ്രദക്ഷിണം വെക്കുക. പ്രദക്ഷിണം വെക്കുന്ന സമയത്ത് എന്താ ചൊല്ലേണ്ടത്? യാനി കാണിച്ച പാപാനി
ജന്മാന്തര കൃതാനിച്ച് താനി താനി വിനശ്യന്തി പ്രദക്ഷിണ പദേ പദേ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ പ്രദക്ഷിണം വയ്ക്കുന്നത്. ഓരോ പദം വെക്കുമ്പോഴും എത്രയോ ജന്മങ്ങളായിട്ട് ചെയ്തിട്ടുള്ള ഓരോ എല്ലാ പാപങ്ങളും തീർന്നു കിട്ടാൻ വേണ്ടിയിട്ട് യാനി കാനിച്ച പാപാനി ജന്മാന്തര കൃതാനിച്ച് താനി താനി വിനശ്യന്തി പ്രദക്ഷിണ പദേ പദേ. ഓരോ പദവും വെക്കുമ്പോഴും പാപ നിവാരണമാണ്. അതിനുശേഷം 10 മിനിറ്റ് അവിടെ ഇരിക്കുക, എന്തെങ്കിലും ജപിക്കുക, ഭഗവാനോട് പ്രാർത്ഥിക്കുക. അനായാസേന മരണം വിനാദൈന്യേന ജീവനം ദേഹാന്തേ തവസാന്നിധ്യം ദേഹിമേ പരമേശ്വരം എന്ന് പറഞ്ഞിട്ട് വേണം നമ്മൾ തൊഴാൻ. അനായാസേന മരണം, കിടന്ന് പോയി മരിക്കാതെ അനായാസേന മരണം വിനാദൈന്യേന ജീവനം, ആരെയും ആശ്രയിക്കാതെ വളരെയധികം അഭിമാനത്തോടുകൂടി ജീവിച്ചു തീർക്കാൻ സാധിക്കണേ എന്ന് പറഞ്ഞിട്ട് ദേഹാന്തേ തവസാന്നിധ്യം, പോകുന്ന സമയത്ത് ഭഗവാനെ നിന്നെ കണ്ടുകൊണ്ട് വേണം പോകാൻ എന്ന് പറഞ്ഞിട്ട് ദേഹിമേ പരമേശ്വരം 3 പ്രാർത്ഥനയാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് വേണം നമ്മൾ അവിടെ എഴുന്നേറ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ വീട്ടിലേക്ക് വരുമ്പോഴും നമ്മൾ ആളുകളെ കണ്ടിട്ട് സംസാരിക്കാൻ അല്ല നിൽക്കേണ്ടത്, ജപം ചെയ്യുക. എന്നിട്ട് വീട്ടിൽ വന്നതിന് ശേഷം വീണ്ടും നമ്മുടെ ഭക്ഷണവും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുക. എത്രത്തോളം പ്രാവശ്യം കഴിയുന്നു അത്രത്തോളം പ്രാവശ്യം ചെയ്യുക. കുക്കിംഗ് ആണെങ്കിലും എന്ത് ചെയ്യുമ്പോഴും ജപിച്ചുകൊണ്ടിരിക്കുക. അമ്മമാരതുകൊണ്ട് ഇപ്പൊ എന്റെ കുട്ടികളൊക്കെ ആണെങ്കിൽ പിന്നെ എപ്പോഴാണ് ഞങ്ങൾ അമ്മയോട് എന്തെങ്കിലും ഒന്ന് സംസാരിക്കുക എന്ന് ചോദിക്കും ചില സമയത്ത് ജപിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ കുട്ടികളെ കാണുമ്പോൾ ഞാൻ വേഗം നിർത്തും, എന്നിട്ട് എന്താണ് കാര്യം എന്ന് അന്വേഷിക്കും. അതുപോലെ നമ്മൾ ഏത് നേരവും ജപിച്ചുകൊണ്ടിരിക്കുക. എപ്പോഴും മനസ്സിനുള്ളിലാണെങ്കിലും മാല എടുത്ത് ജപിക്കുക. 16 മാലയാണ് ടീച്ചേഴ്സിന് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പൊ ജസ്റ്റ് ഒരു മാലയാണ് പറഞ്ഞിരിക്കുന്നത് ഫസ്റ്റ് ലെവൽ സ്റ്റുഡൻസിന്. എത്രയും നമ്മൾ മാല എടുത്തിട്ട് 16 പ്രാവശ്യം പറഞ്ഞിരിക്കുന്നത്. ബാക്കിയുള്ള സമയം നമ്മൾക്ക് ബാക്കിയുള്ള ധ്യാന ശ്ലോകങ്ങളോ അതല്ലെങ്കിൽ ബാക്കിയുള്ള മന്ത്രങ്ങളൊക്കെ നമ്മൾക്ക് ഇഷ്ടമുള്ളതുപോലെ നമ്മൾക്ക് ചൊല്ലാം. മാക്സിമം ചൊല്ലുക. മാക്സിമം ചൊല്ലി ശബരിയുടെ പോലെ തന്നെ നമ്മളുടെ നാവ് ഉണ്ടാക്കുക, അമൃത തുല്യമാക്കി നിർത്തുക. ഇതൊക്കെയാണ് നമ്മൾ ഇന്നലെ പഠിച്ചത്. അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നതിൽ ഉപാസന എന്ന് പറയുന്നത് ജസ്റ്റ് അമ്പലത്തിൽ പോയി തൊഴുത് വരണതോ വീട്ടിലൊരു വിളക്ക് കൊളുത്തുന്നത് മാത്രം അല്ല. അപ്പം പിന്നെ ഭഗവാൻ പറഞ്ഞിരിക്കുന്നു യേ യഥാമാം പ്രപദ്യന്തേ താം തദൈവ ഭജാമ്യഹം. ഭഗവാൻ പറയുന്നു നീ എങ്ങനെയാണോ എന്നെ നോക്കുന്നത് അതുപോലെയാണ് ഞാൻ റെസിപ്രോക്കേറ്റ് ചെയ്യുക. ഭഗവാൻ എത്രത്തോളം കാരുണ്യമാണ്, ഭക്തരോട് കാരുണ്യമാണ് പറഞ്ഞിരിക്കുന്നത്. യേ യഥാമാം പ്രപദ്യന്തേ താം തദൈവ ഭജാമ്യഹം. ഒരൊറ്റ നോട്ടത്തിൽ തന്നെ ഭഗവാൻ എന്താ ചെയ്തത്? കൗരവരുടെ ആയുസ്സും മനോധൈര്യവും എല്ലാം ഭഗവാൻ എടുത്തു കഴിഞ്ഞു. ജസ്റ്റ് ഭഗവാൻ ഇനി ഇത് ജസ്റ്റ് അഡ്വൈസ് ചെയ്യുകയാണ്. ഒറ്റ നോട്ടം കൊണ്ട് തന്നെ നോക്കൂ അർജുന, കൗരവരെ നോക്കൂ എന്ന് പറഞ്ഞ് ആ സമയം കൊണ്ട് തന്നെ എല്ലാവരുടെയും ആയുസ്സും മനോധൈര്യവും എല്ലാം ഭഗവാൻ എടുത്തു കഴിഞ്ഞു. ഇന്ന് നമ്മളിനി കർമ്മയോഗം, കൃഷ്ണാവബോധ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഓരോ അണുവും അർജുനനെ പോലെ തന്നെ കൃഷ്ണ കൃഷ്ണ എന്ന് എങ്ങനെയാണ് വിളിക്കേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഈ ലെസണിൽ പഠിക്കുക. 5.1 കുറച്ച് ചെറിയ ലെസണാണ്, 29 ശ്ലോകങ്ങളേ ഉള്ളൂ. ഓക്കെ. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച സംസ്കൃതി യശ്രേയ ഏതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. ഏതയോരേകം ഒന്നായിട്ട് ഒന്ന് നിശ്ചയിച്ച് സുനിശ്ചിതം ബ്രൂഹി പറയൂ. എന്ത്? സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച സംസ്കൃതി. ആദ്യം കർമ്മ സന്യാസമാണ് നല്ലത് എന്ന് പറഞ്ഞു, പിന്നെ കർമ്മയോഗമാണ്. ഇതിലേതാ നല്ലത് കൃഷ്ണ എന്ന് അർജുനൻ ചോദിക്കുന്നു. അർജുനൻ പറഞ്ഞു കൃഷ്ണ കർമ്മം ഉപേക്ഷിക്കണം. സന്യാസം കർമ്മണാം കൃഷ്ണ കർമ്മം ഉപേക്ഷിക്കണം എന്നുള്ളത് ആദ്യം പറഞ്ഞു. പിന്നെ പറഞ്ഞു ഭക്തിപൂർവം യോഗം ചെയ്യുക എന്ന് പറഞ്ഞു. കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായിട്ടുള്ളത് ഏതയോരേകം ഒന്ന് തന്നെ ബ്രൂഹി സുനിശ്ചിതം, എനിക്കൊന്ന് പറഞ്ഞു തരൂ എന്ന് പറയുന്നു. ഇതിൽ കാണുന്നത് ഒരു സന്യാസിയാണ്. നമുക്ക് ഇയാളുടെ കമണ്ടലും ഒക്കെ കാണുമ്പോൾ നമുക്ക് സന്യാസിയാണ് എന്ന് തോന്നാം. താടിയുണ്ട്, മുടി വളർത്തിയിട്ടുണ്ട്, ഇതെല്ലാം കണ്ടിട്ട്. പക്ഷെ ഇയാളൊരു യഥാർത്ഥ സന്യാസിയാണോ? ഫോൺ യൂസ് ചെയ്യാം നമ്മൾക്ക്, സന്യാസി എന്ന് പറഞ്ഞിട്ട് നമ്മൾ അത് യൂസ് ചെയ്യരുതെന്നൊന്നുമില്ല. നമ്മളിപ്പോ ഫോണിലാണ് ക്ലാസ് എടുക്കുന്നത് തന്നെ. അപ്പൊ അതൊക്കെ നമ്മൾക്ക് ഭഗവാന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. പക്ഷെ അയാളുടെ കയ്യില് ഇതുണ്ട്, എന്ത് സിഗരറ്റ് ഉണ്ട് അയാളുടെ കയ്യില്. അതുകൊണ്ട് തന്നെ ഇയാളെ നമ്മൾക്ക് മിഥ്യാചാരി എന്ന് പറയാം. അയാളുടെ
ഫോർ റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല, അയാളുടെ സെൻസസ് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നില്ല. എന്തൊക്കെയാണ് ഫോർ റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ് എന്ന് പറയുന്നത്? ഫസ്റ്റ് വൺ, നോ മീറ്റ് ഈറ്റിംഗ് ആണ്. മീറ്റ് ഈറ്റിംഗ് എന്താണ് പാടില്ല എന്ന് പറയുന്നത്? നോൺ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കരുത് എന്ന് പറയുന്നത് നമ്മളുടെ സിബ്ലിങ്സ് എന്ന രീതിയിലാണ് എല്ലാവരുടെ ശരീരത്തിനുള്ളിലും ഭഗവാൻ ഇരിക്കുന്നത് ആത്മാവായിട്ട്. സർവ ജീവജാലങ്ങളിലും ഹൃദ്ദേശേ അർജുന തിഷ്ഠതി, ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി. ഓരോരുത്തരുടെ ശരീരത്തിലും ഭഗവാൻ ഇരിക്കുന്നു, ആത്മാവായിട്ടും പരമാത്മാവായിട്ടും ഇരിക്കുന്നു. അപ്പൊ നമ്മളെങ്ങനെയാ നമ്മളുടെ തന്നെ ഒരു സഹോദരനെ നമ്മൾ കൊന്നു തിന്നുക എന്ന് പറയുന്നത്? അതുകൊണ്ട് തന്നെ നമ്മുടെ കമ്പാഷൻ, ദയ എന്ന് പറയുന്ന ആ ഇലമെന്റ് നമ്മളുടെ നഷ്ടമായിട്ട് പോകും. രണ്ടാമത്തേത് ആൽക്കഹോൾ യൂസ് ചെയ്യരുത് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ മനസ്സിന്റെ സ്റ്റെബിലിറ്റി നമ്മൾക്ക് നഷ്ടപ്പെടും, നമ്മൾക്ക് ബോധമില്ലാതെയാകും. അതുകൊണ്ട് തന്നെ നമ്മൾ ആൽക്കഹോൾസ് യൂസ് ചെയ്യരുത്. നമ്മുടെ മനസ്സിന്റെ സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ നമ്മുടെ തപസ്യ എന്ന് പറയുന്നത് ചെയ്യാനുള്ള സമയം നമ്മുടെ നഷ്ടപ്പെടും. മൂന്നാമത്തേത് നോ ഇലിസിറ്റ് സെക്സ് എന്ന് പറയുന്നത് നമ്മൾക്ക് ആവശ്യമില്ലാത്ത റിലേഷൻസ് ഒന്നും ആരോടും നമ്മൾ ചെയ്യരുത്. ഫ്രണ്ട്ഷിപ്പ് ആകാം, പക്ഷെ അതിനപ്പുറത്തേക്കുള്ള യാതൊരു അനാവശ്യമായിട്ടുള്ള റിലേഷൻഷിപ്പും നമ്മൾ പാടില്ല. എന്തുകൊണ്ടാണ്? നമ്മളുടെ പ്യൂരിറ്റിയെ അത് ബാധിക്കും. അതുകൊണ്ടാണ് ഉള്ളിലും പുറത്തുമുള്ള പ്യൂരിറ്റിയെ അത് ബാധിക്കും. പിന്നെയുള്ളത് നമ്മൾ ഗാംബ്ലിംഗ് ആണ്. ഗാംബ്ലിംഗ് എന്തുകൊണ്ടാണ് ചെയ്യരുതെന്ന് പറയുന്നത്? നോ ഗാംബ്ലിംഗ് ആണ്. ഗാംബ്ലിംഗ് എന്ന് പറയുന്നത് നമ്മളുടെ ട്രൂത്ത്ഫുൾനെസ്സിനെ, സത്യസന്ധതയെ ആണ് നമ്മളുടെ ബാധിക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ അത് ചെയ്യരുത്. ഇത്രയും കാര്യങ്ങളാണ്. എന്തുകൊണ്ടാണ്? കലിയുഗം തുടരുന്ന സമയത്ത് പരീക്ഷിത്ത മഹാരാജാവ് കണ്ടു കലിയെ നിഗ്രഹിക്കാനായിട്ട് പോയ സമയത്ത് കലി പറഞ്ഞു, എനിക്ക് ഇരിക്കാൻ സ്ഥലം തരൂ, ഞാൻ അവിടെ ഇരുന്നോളാം എന്ന് പറഞ്ഞു. ഇത്രയും സ്ഥലങ്ങളാണ് പരീക്ഷിത്ത മഹാരാജാവ് ഇരിക്കാനായിട്ട് കൊടുത്തത്. ഒന്ന് ബുച്ചേഴ്സിന്റെ ഷോപ്സ്, അതല്ലെങ്കിൽ ബ്രോത്തൽസ്, അതുപോലെയുള്ളത് ഗാംബ്ലിംഗ് നടക്കുന്ന സ്ഥലങ്ങൾ, ആൽക്കഹോൾസ് അതുപോലെയുള്ള സ്ഥലങ്ങള്, ഇതിലൊക്കെയാണ്. പിന്നെ ഗോൾഡ്, അതിലാണ് പോയിരിക്കാൻ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ മിഥ്യാചാരത്തെ ഉച്യത്തെ, ഇങ്ങനെയുള്ള സന്യാസിയെ നമുക്ക് മിഥ്യാചാരി എന്ന് വിളിക്കാം. ഓക്കെ. 5.2 ശ്രീ ഭഗവാൻ പറഞ്ഞു, ശ്രീ ഭഗവാൻ ഉവാച സന്യാസ കർമ്മയോഗശ്ച നിശ്രേയസകരാബുഭൗ തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യത്തെ. കർമ്മ സന്യാസത്തെക്കാളും കർമ്മയോഗോ വിശിഷ്യത്തെ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെയാണ്. എന്നാലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. കർമ്മത്യാഗം എന്ന് പറയുന്നത് നമ്മളുടെ റെസ്പോൺസിബിലിറ്റീസ് എല്ലാം നമ്മളിവിടെ ഉപേക്ഷിച്ചതിന് ശേഷം സന്യാസമൊക്കെ എടുത്ത് കാഷായ വസ്ത്രമൊക്കെ ധരിച്ച് ഹിമാലയത്തിൽ എവിടെയെങ്കിലുമൊക്കെ പോകുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് ഭക്തിപൂർവം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് ഭഗവാൻ പറയുന്നത്. അപ്പം ഭഗവാൻ ഗൃഹസ്ഥാശ്രമിയുടെ കൂടെയാണ്. അറ്റ്ലീസ്റ്റ് ഭഗവത്ഗീതയുടെ 5th ലെസണിൽ ഭഗവാൻ ഗൃഹസ്ഥാശ്രമിയുടെ കൂടെയാണ് നമ്മളോട് ചെയ്യാൻ പറയുന്നത്. നമ്മളുടെ ഭഗവാൻ ഉണ്ട് കൂടെ, നമ്മൾക്ക് ധൈര്യം കൊടുത്തുകൊണ്ട് നമ്മളുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ കർമ്മം പരിത്യജിക്കരുത് എന്നാണ് ഭഗവാൻ പറയുന്നത്. കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെയാണെങ്കിലും ഭക്തിയുതമായ സേവനം ചെയ്യുന്നതെന്നും ഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി ചെയ്യുക, ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. ഇതാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ കർമ്മം ചെയ്യുക, ഭഗവാനെ സ്മരിച്ചുകൊണ്ട് കർമ്മം ചെയ്യുക. തസ്മാൻ സർവേഷു കാലേഷു മാമനുസ്മര യുദ്ധ്യച്ച്, എന്നെ ധ്യാനിക്കുകയും ചെയ്യുക, യുദ്ധം ചെയ്യുകയും ചെയ്യുക. ഇത് ഭാഗവതത്തിലെ സ്റ്റോറിയാണ്. മൃഗരാജാവിന്റെ ഓന്തിന്റെ രൂപത്തിൽ, ഓന്ത് എന്ന് പറഞ്ഞത് മൃഗരാജാവിന്റെ സ്റ്റോറിയാണ്. ഇപ്പം ഒരു ദിവസം കൃഷ്ണന്റെ കുട്ടികളെല്ലാവരും കൂടിയിട്ട് ദ്വാരകയിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർക്ക് ദാഹിച്ചു. പ്രദ്യുമ്നും സാമ്പനും എല്ലാവരും ഉണ്ട്, കുട്ടികൾ എല്ലാവർക്കും ദാഹിച്ചു. അപ്പൊ ഇവര് അടുത്തുള്ള കിണറ്റില് വെള്ളം ഉണ്ടോ എന്ന് നോക്കാനായിട്ട് പോയി. ആ സമയത്ത് ആ പൊട്ടക്കിണറ്റില് ഒരു മൃഗരാജാവ് ഒരു ഓന്ത്, വലിയൊരു ഓന്ത് കിടക്കുന്നത് കണ്ടു. വലിയത്, അപ്പം സാധാരണ കാണുന്നതിലും വലിപ്പം കൂടിയ ഒരു ഓന്ത്. അപ്പം ഇവർക്ക് കയ്യിലുണ്ടായിരുന്നതെല്ലാം ഇവരെടുത്ത് നോക്കി. ഇതിനെ മുകളിലേക്ക് കയറ്റാൻ പറ്റുമോ എന്ന് നോക്കി, പക്ഷെ ഓന്ത് വരുന്നില്ല.
ഇവരെ 2 കുട്ടികൾ ഓടിപ്പോയിട്ട് കൃഷ്ണനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു അത്ഭുത ജീവി ഇവിടെ കിടക്കുന്നുണ്ട്, അച്ഛനോടൊന്ന് വരാൻ പറഞ്ഞു. കൃഷ്ണൻ അവിടെ പോയി. എന്നിട്ട് നോക്കിയപ്പോഴെന്താ, ഓന്ത് മൃഗരാജാവാണ്. അപ്പം കൃഷ്ണൻ ഇതേ ഐറ്റംസ് എല്ലാം ഇട്ട് കൊടുത്തു. എന്നിട്ട് ആ ഒന്നിനെ മുകളിലേക്ക് കയറ്റി. എന്നിട്ട് കൈകൊണ്ട് തലോടിയപ്പോഴേക്കും അതിന് ഗന്ധർവ രൂപം വന്നു. സാധാരണ നോർമൽ ആയിട്ടുള്ള മനുഷ്യരൂപം വന്നു. എന്നിട്ട് മനുഷ്യരൂപം വന്നപ്പോഴേക്കും ചോദിച്ചു കൃഷ്ണൻ ആരാണ്, കൃഷ്ണൻ അറിയാം ആരാണെന്ന്. പക്ഷേ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചോദിച്ചു. അപ്പൊ മൃഗരാജാവ് പറഞ്ഞു, ഞാൻ മൃഗരാജാവാണ്, ഞാൻ ഏറ്റവും അധികം ദാനധർമ്മങ്ങളെല്ലാം ചെയ്തവരുടെ കൂട്ടത്തിലെ ഭഗവാനെ, നീ എന്റെ പേര് കേട്ടിട്ടുണ്ടാകും. ഞാൻ ധാരാളം ദാനധർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഗോക്കളെയും ഇതിനെയും സ്വർണവും ഭൂമിയും എല്ലാം ഞാൻ ബ്രാഹ്മണർക്ക് ദാനം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ദാനം ചെയ്തിരിക്കുന്ന സമയത്ത് ഒരു ദിവസം പശുക്കളെ ദാനം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ബ്രാഹ്മണർക്ക്, യങ് ആയിട്ടുള്ള ബ്രാഹ്മണർക്ക് ദാനം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ധാരാളം ആഭരണങ്ങളൊക്കെ ഇട്ട നല്ല നല്ല പശുക്കളെയൊക്കെ ദാനം ചെയ്യുന്ന സമയത്ത് ഒരു ബ്രാഹ്മണന് ദാനം കൊടുത്ത പശു തിരിച്ച് ഗോശാലയിലേക്ക് വന്നു. ഞങ്ങൾ ആരും കണ്ടില്ല. ആ സമയത്ത് പിറ്റേ ദിവസമായപ്പോഴേക്കും ഈ ഗോശാലയിൽ വന്ന പശുവിനെ വേറൊരു ബ്രാഹ്മണന് ദാനം ചെയ്തു. അപ്പൊ മറ്റേ ബ്രാഹ്മണൻ ഇതിനെ അന്വേഷിച്ചു വരുന്നുണ്ടായിരുന്നു. അങ്ങനെ രണ്ടാളും കൂടിയിട്ട് എന്റെ പശുവാണ് എന്ന് പറഞ്ഞിട്ട് രണ്ടാളും കൂടി വഴക്കായ സമയത്ത് രാജാവ് പറഞ്ഞു, ഞാൻ വേറെ പശുക്കളെ തരാം എന്ന് പറഞ്ഞതിന് ശേഷവും അവര് ആ പശുവിനെ അവിടെ തിരിച്ചുപേക്ഷിച്ച് പോയി. രാജാവിനെ പാപം ബാധിച്ചു. കൊടുത്ത ദാനം ചെയ്ത സംഭവം റിട്ടേൺ കിട്ടി. വേറൊരു ആൾക്ക് ദാനം ചെയ്യുകയും ചെയ്തു, അത് തിരിച്ചു വരികയും ചെയ്തു. ഇത്രയും പാപം കർമ്മം ചെയ്തതിന് ശേഷവും ഇത്രയും പാപം വന്നും പെട്ടു. ആ സമയത്ത് യമരാജാവ് വന്നു. എന്നിട്ട് യമരാജാവ് വന്നിട്ട് ചോദിച്ചു, നിനക്ക് മരണസമയമായി, എന്താണ് ആദ്യം വേണ്ടത്? നരകത്തിലേക്ക് പോകണോ സ്വർഗത്തിലേക്ക് പോകണോ? നല്ല കർമ്മത്തിന്റെ ഫലമാണോ ആദ്യം വേണ്ടത്, ചീത്തയാണോ എന്ന് ചോദിച്ചു. അപ്പം നരകരാജാവ് പറഞ്ഞു, നല്ല കർമ്മങ്ങൾ ഞാൻ ധാരാളം ചെയ്തിട്ടുണ്ടെന്നാണ് എന്റെ വിശ്വാസം. പക്ഷേ ചീത്ത കർമ്മങ്ങൾ വളരെ കുറച്ചേ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ചീത്ത കർമ്മത്തിന്റെ ഫലം ഞാൻ അനുഭവിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ നൃഗനായി ഓന്തായിട്ട് ഇതിനകത്ത് കിടന്നത് എന്ന് പറഞ്ഞു. ാണ് കർമ്മം എന്ന് പറയുന്നത്. ത്യാഗത്തെക്കാളും എത്രയും കുറച്ച് നാള് കഴിഞ്ഞപ്പോഴേക്കും കൃഷ്ണന്റെ കൈകൊണ്ട് തന്നെ നിങ്ങൾക്ക് മോക്ഷമാണ്, അയാൾക്ക് തിരിച്ചു പോകാൻ സാധിച്ചു. അപ്പൊ കർമ്മ പരിത്യാഗത്തെക്കാളും കർമ്മം ചെയ്യുക, ഭക്തിയുതമായ കർമ്മമാണ് വേണ്ടത്. 5.3 പറയുന്നു ഭഗവാൻ, നിത്യ സന്യാസിയോ ന ദ്വേഷ്ടി ന കാംക്ഷതി നിർദ്വന്ദ്വോ ഹി മഹാബാഹോ സുഖം ബന്ധാത് പ്രമുച്യത്തെ. കർമ്മഫലങ്ങൾ ആരാണ് നിത്യ സന്യാസി എന്ന് ഭഗവാൻ പറയുന്നു. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. നിത്യസന്യാസി എന്ന് പറഞ്ഞാൽ ഗൃഹസ്ഥാശ്രമിക്കും. ആ സന്യാസ ഭാവം വേഗം നമുക്ക് സാധിക്കാൻ സാധിക്കും. ചിലവരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ സാധിക്കും, ഗൃഹസ്ഥാശ്രമിയായിരുന്നാൽ കൂടി വളരെ നല്ല പേഴ്സണാലിറ്റി, എന്ത് നല്ല വ്യക്തിയാണ് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ. അതുപോലെ കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് മഹാബാഹുവായിട്ടുള്ള അർജുന. അയാൾ ദ്വന്ദ്വങ്ങളിൽ നിന്നൊഴിഞ്ഞ് സുഖം ദുഃഖം അല്ലെങ്കിൽ ജയം പരാജയം ഇതിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷമടയുകയും ചെയ്യുന്നു. അയാൾക്ക് മോക്ഷമാണ് ഭഗവാൻ തരുന്നത്. എങ്ങനെയുള്ള ആൾക്ക്? നിത്യസന്യാസിയായിട്ടുള്ള ആൾക്ക്. നിത്യസന്യാസി ആരാണ്? കാഷായ വസ്ത്രം ധരിച്ച് ഹിമാലയത്തിൽ പോകുന്ന ആളല്ല നിത്യസന്യാസി. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി എന്ന് ഭഗവാൻ പറയുന്നു. അയാള് ദ്വന്ദ്വങ്ങളിൽ നിന്നൊഴിഞ്ഞ് അയാൾക്ക് മോക്ഷമാണ് ഭഗവാൻ കൊടുക്കുന്നത്. ഓക്കെ. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തുമയോ ഗതഃ യോഗയുക്തോ മുനിർബ്രഹ്മ നചിരേണാധിഗച്ഛതി. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു എന്നിരിക്കലും ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാകില്ല. ഓക്കെ, ഞാൻ ചെയ്തു കഴിഞ്ഞു, ഇനി എനിക്കൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞാൽ കൂടി നമ്മള് ഭക്തിയുതമായിട്ടുള്ള സേവന കർമ്മങ്ങൾ നമ്മള് ചെയ്തിരിക്കണം. എന്താണ് ഭക്തി സേവനം എന്ന് പറയുന്നത്? നമ്മൾ ചെയ്യുന്ന കീർത്തനം അല്ലെങ്കിൽ നമ്മൾ എന്തും ചെയ്യുന്നതും മാല കെട്ടിയിടുന്നതും എന്ത് തന്നെയാണെങ്കിലും അറ്റ്ലീസ്റ്റ് നമ്മള് എന്തെങ്കിലും ഇപ്പൊ ഹോസ്റ്റിംഗ് അതുപോലെയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ഭഗവാന് വേണ്ടിയിട്ട് എന്ത് ചെയ്താലും തീരെ സേവനം തന്നെയാണ്. അപ്പം അതില്ലാതെ നമുക്ക് അതിൽ നിന്നൊരു സന്തുഷ്ടി എന്ന് പറയുന്നത് കിട്ടില്ല. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായിട്ടുള്ള ഒരു വ്യക്തി അച്ഛനേന പരമപദം പ്രാപിക്കും. ഏതൊക്കെയാണ് ഭക്തിയുടെ സ്റ്റെപ്സ് എന്ന് പറയുന്നത്? 8 സ്റ്റെപ്സ് ആണ് ഭക്തിക്ക് പറഞ്ഞിരിക്കുന്നത്.
ആദ്യത്തെ സ്റ്റെപ്പാണ് ശ്രദ്ധ എന്ന് പറയുന്നത്. നമ്മൾക്ക് ഭഗവാന്റെ വാക്കുകളിൽ അല്ലെങ്കിൽ ഭഗവാന്റെ പൂജകളിൽ അല്ലെങ്കിൽ എന്തിലെങ്കിലും നമ്മൾക്ക് കീർത്തനത്തിലൊക്കെ നമ്മൾക്ക് ഒരു ശ്രദ്ധ വേണം. എന്നാൽ മാത്രമേ നമ്മൾക്കത് ചെയ്യാൻ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് നമ്മളിപ്പോ ഇത്രയും പേര് ഇരിക്കുന്നത്. ഭഗവത്ഗീത കേൾക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രദ്ധയുള്ളത് കൊണ്ടാണ്. പിന്നെ ശ്രദ്ധയുണ്ടെങ്കിൽ നമ്മൾക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്? സാധു സംഘ. നമ്മൾക്ക് അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ് ഉണ്ടാകും. അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ് ഇല്ലെങ്കിൽ നമ്മുടെ ഭക്തി പതുക്കെ മുരടിച്ചു വരും. എല്ലാവരുടെ ഹൃദയത്തിലും ഭക്തി ബീജമുണ്ട്, ഭക്തിയുടെ വിത്തുണ്ട് നമ്മളുടെ എല്ലാവരുടെ ശരീരത്തിന് ഉള്ളിലും. പക്ഷെ അത് വളർന്ന് വലുതാകണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ് വേണം. ഫസ്റ്റ് വൺ ശ്രദ്ധ, രണ്ടാമത്തത് സാധു സംഘ. സാധു സംഘ കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് മൂന്നാമത്തത്? എല്ലാ സാധുക്കളും കൂടിയാൽ എന്താ ചെയ്യുക? ഭജനക്രിയ. നമ്മൾ ഭജൻ ചെയ്യും, കീർത്തനം ചെയ്യും, ഭഗവാനെ കുറിച്ച് പാടും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും. ഫോർത്ത് സ്റ്റേജ് എന്താണ്? അനർത്ഥ നിവൃത്തി. നമ്മൾക്കപ്പോ അനർത്ഥ നിവൃത്തി ഉണ്ടാകും. നമ്മളുടെ അനർത്ഥങ്ങൾക്കൊക്കെ ഒരു എൻഡ് ഉണ്ടാകും. എല്ലാ കാര്യങ്ങളും പതുക്കെ സോൾവ് ആകാൻ തുടങ്ങും. നമ്മളുടെ ഉള്ളിലുള്ള അനർത്ഥങ്ങളും കുറെയൊക്കെ പോയി കിട്ടും. അത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? നമ്മൾക്ക് നിഷ്ഠ ഉണ്ടാകും. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ഒരു നിഷ്ഠ. അതിൽ തന്നെ നെക്സ്റ്റ് സ്റ്റേജ് ആസക്തി ഉണ്ടാകും, രുചി ഉണ്ടാകും. നിഷ്ഠ കഴിഞ്ഞാൽ നമുക്ക് അതിൽ രുചി ഉണ്ടാകും. ചെയ്യണം, എല്ലാ ദിവസവും ചെയ്യണം എന്ന് പറയുന്ന ഒരു ഫീലിംഗ് നമുക്ക് ഉണ്ടാകും. അതിനെ രുചി എന്ന് പറയും. രുചിയുടെ നെക്സ്റ്റ് സ്റ്റേജ് ആണ് ആസക്തി എന്ന് പറയുന്നത്. നമ്മൾക്ക് ആസക്തി പാടില്ല എന്ന് ഭഗവാൻ പറയുന്നു. പക്ഷെ നമ്മൾക്ക് ഭഗവാനോട് ആസക്തിയാകാം. ഭഗവാൻ വേണമെന്നുള്ള ഒരു ആസക്തി, ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകണമെന്നുള്ള ആസക്തി. അത് കഴിഞ്ഞാൽ ലാസ്റ്റ് സ്റ്റേജ് വളരെ ടഫായിട്ടുള്ള, വളരെ സ്വീറ്റസ്റ്റ് ആയിട്ടുള്ള സ്റ്റേജ് ആണ് ഭക്തി, പ്രേമ ഭക്തി എന്ന് പറയുന്ന സ്റ്റേജ്. ഗോപിമാരുടെ പോലെ ഭഗവാൻ അല്ലാതെ വേറൊന്നും അവർക്ക് അറിയില്ല എന്നുള്ള ആ ഒരു സ്റ്റേജ് ആണ് പ്രേമ ഭക്തി എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ഏതെങ്കിലും സ്റ്റേജിലൂടെ നമ്മൾക്ക് കടന്നു പോകാൻ സാധിച്ചാൽ തന്നെ നമ്മള് ചിരേന പരമപദം പ്രാപിക്കും. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തും അയോഗതഃ യോഗയുക്തോ മുനിർബ്രഹ്മ നശ്രേനാധിഗച്ഛതി. ഓക്കെ, 5.10 പറയുന്നു ഭഗവാൻ ബ്രഹ്മണ്യാധായ കർമാണി സംഗം ത്യക്ത്വാ കരോതി യഃ ലിപ്യതേന സ പാപേന പദ്മപത്രമിവാംബസ. ബ്രഹ്മണ്യാധായ കർമാണി, എല്ലാ കർമ്മങ്ങളും ഭഗവാനിൽ തന്നെ ഉറപ്പിച്ചുകൊണ്ട്, ഭഗവാനിൽ തന്നെ അർപ്പിച്ചുകൊണ്ട്, സംഗം ത്യക്ത്വാ കരോതി യഃ, അതിലൊന്നും അസംഗമൊന്നും കൂടാതെ, സംഗം ത്യക്ത്വാ അതിന്റെ ഫലത്തിൽ ആസക്തി കൂടാതെ, കരോതി യഃ ആരാണോ ചെയ്യുന്നത്, ലിപ്യതേന സ പാപേന അയാള് പാപം കൊണ്ട് എങ്ങനെ അയാൾക്ക് ബാധിക്കുന്നില്ല. ലിപ്യതേ പത്മപത്രം ഇവാംബസ, താമരയിലെ വെള്ളം പോലെ തന്നെ അയാളെ പാപഫലങ്ങളൊന്നും ദുഷ്കർമ്മ ഫലങ്ങളൊന്നും ബാധിക്കുകയില്ല. ബ്രഹ്മണ്യാധായ കർമാണി സംഗം ത്യക്ത്വാ കരോതി യഃ ലിപ്യതേന സ പാപേന പത്മപത്രം ഇവാംബസ. ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലയിൽ വെള്ളം എന്നതുപോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുന്നില്ല. നമ്മള് ഫലത്തിൽ ആസക്തി കൂടാതെ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ താമരയിലെ വെള്ളം വീണതുപോലെ നനയാതെ പോകുന്നത് പോലെ തന്നെ നമ്മളെ അത് ബാധിക്കുന്നില്ല. ഓക്കെ, ഇപ്പൊ കുടിക്കണമെന്ന് വെച്ചപ്പോ പറഞ്ഞെടുക്കാം. ഹരേ കൃഷ്ണ. ബ്രഹ്മണ്യാധായ കർമാണി സംഗം ത്യക്ത്വാ കരോതി യഃ ലിപ്യതേന സ പാപേന പത്മപത്രം ഇവാംബസ. നമ്മളെ താമരയിലെ വെള്ളം എന്നതുപോലെ നമ്മളെ അത് ബാധിക്കുന്നില്ല. 5.12 ഭഗവാൻ പറയുന്നു, യുക്തകർമ്മ ഫലം ത്യക്ത്വാ ശാന്തിമാപ്നോതി നൈഷ്ഠികീം. യുക്ത കർമ്മഫലം ത്യക്ത്വാ, കർമ്മഫലത്തെ ഭഗവാനിലേക്ക് അർപ്പിക്കുന്നത് കൊണ്ട് ശാന്തിമാപ്നോതി നൈഷ്ഠികീം, ശാന്തിയാണ് അയാൾക്ക് കിട്ടുന്നത്. അയുക്ത കാമകാരേണ ഫലേ സത്തോ നിബധ്യതേ. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകയാൽ അതിൽപ്പെട്ട് വലയുന്നു. നമ്മൾക്കിപ്പോ എക്സാം ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പഠിച്ചു, നന്നായിട്ട് പഠിച്ചു, എല്ലാം അതിനുശേഷം നമ്മൾ ഭഗവാനെ എല്ലാം എന്നാൽ സാധിക്കുന്നത് പോലെ ഞാൻ ചെയ്തു കഴിഞ്ഞു, ബാക്കിയെല്ലാം ഭഗവാനെ നിന്റെ ഇച്ഛ, ഇതെല്ലാം നിന്നിൽ സമർപ്പിക്കുന്നു എന്ന് പറയുന്നത് കൊണ്ട് എക്സാമിന്റെ റിസൾട്ടിൽ എങ്ങാനും നെഗറ്റീവ് ആണെങ്കിൽ കൂടി നമ്മൾക്ക് അതില് വിഷമം തോന്നില്ല. അത് ഭഗവാന്റെ ഇച്ഛയാണെന്ന് നമ്മൾക്ക് മനസ്സിലാകും. ഭഗവാൻ വേറെ എന്തെങ്കിലും കണ്ടിട്ടുണ്ട് നമ്മൾക്ക് വേണ്ടിയിട്ട് എന്ന് നമ്മൾക്ക് മനസ്സിലാകും. അതല്ലെങ്കിലോ നമ്മള് ടെൻഷനാകും. നമ്മൾക്ക് എല്ലാ നേരവും നമ്മൾക്ക് ഞാനാണ് ചെയ്തത് എന്നുള്ള ബോധമുണ്ടെങ്കിൽ ഷുവറായിട്ടും നമ്മൾക്ക് ഏത് നേരവും ടെൻഷനായിരിക്കും. ഏതെങ്കിലും കോൺട്രാക്ട് ഫെയിലായി, എന്തെങ്കിലും നമ്മൾക്ക് കിട്ടാനുള്ളത് കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മൾക്ക്
അതിന് വളരെയധികം ആ ഒരു ഫീലിംഗ് ഉണ്ടാകും. അതേസമയം ഈശ്വരൻ കൂടെ ഉണ്ട്, ഈശ്വരന് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ എന്താന്ന് നമ്മൾ ഒറ്റയ്ക്കാണ് എന്നുള്ള ഒരു ഫീലിംഗ് നമുക്ക് ഉണ്ടാവില്ല. ഭഗവാൻ കൂടെയുണ്ട്, ഭഗവാൻ ഒക്കെ അറിയാം എന്നുള്ള ആ ഒരു ഫീലിംഗിൽ നമ്മൾക്ക് ശാന്തിയോട് കൂടിയിരിക്കാം. സ്ഥിരചിത്തനായ ഒരു ഭക്തൻ യുക്ത കർമ്മഫലം കർമ്മഫലങ്ങളെല്ലാം എനിക്ക് അർപ്പിക്കുന്നത് കൊണ്ട് ശാന്തി മാപ്നോതി നൈഷ്ഠിക്കും, സമ്പൂർണ്ണ സമാധാനം നേടുന്നു. അയുക്ത കാമകാരേണ, അങ്ങനെ അല്ലാത്ത ആളാണെങ്കിലോ കാമകാരേണ ഫലേ തത്വ നിബദ്ധതേ, ഫലത്തിൽ ആസക്തിയിൽപ്പെട്ട് അതിൽ വലയുന്നു. ഓക്കെ, ഇനി ആരാണ് ഇതൊക്കെ ചെയ്യുന്നത്? ഭഗവാൻ ഇന്ന് ഭൗതിക ഗുണങ്ങളെ പറ്റി പറയുകയാണ്. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭോ ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. ശരീരസ്ഥനായ ആത്മാവ് ന കർത്തൃത്വം ന കർമാണി, തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം പ്രേരിപ്പിക്കുന്നുമില്ല, കർമ്മം ചെയ്യാൻ കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. പിന്നെ ആരാണ് ചെയ്യുന്നത്? സ്വഭാവസ്തു പ്രവർത്തതേ, സ്വഭാവമാണ് ഇത് ചെയ്യുന്നത്. എന്താണ് സ്വഭാവം? പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. നമ്മളാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് തോന്നുന്നു, എൻ്റെ ആത്മാവാണ് ചെയ്യുന്നത് എന്ന്. അത് ചെയ്യുന്നു, ഞാനാണ് ചെയ്യുന്നു എന്ന് തോന്നുമ്പോഴാണ് നമ്മൾ ഇതിന് ബന്ധിക്കപ്പെടുക. അതേസമയം പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലും സത്വഗുണത്തിൽ വർദ്ധിക്കുക എന്ന ആ ഒരു ധാരണയോടുകൂടി പോകുമ്പോൾ എന്താ സംഭവിക്കുക? നമ്മൾ വേണ്ടാത്തതൊന്നും നമ്മൾ ചെയ്യില്ല. മായ എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ ശക്തിയാണ്. ദൈവീഹേഷ ഗുണമയി മമ മായ ദുരത്യയ മാമേവയെ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ. ഭഗവാൻ തന്നെ പറയുന്നു, ദൈവികമായിട്ടുള്ള ശക്തിയാണ് എൻ്റെ മായ എന്ന് പറയുന്നത്. അത് വളരെ ദുരത്യയ, വളരെ ടഫാണ് അതിനെ അതിക്രമിക്കാൻ. എന്നാലോ മാമേവയെ പ്രപദ്യന്തേ, ആരാണോ എൻ്റെ കാൽക്കൽ ശരണം പ്രാപിക്കുന്നത്, ഞാൻ അതിനൊക്കെ മുകളിലുണ്ട് എന്നറിയുന്ന ആള്, ശരണം പ്രാപിക്കുന്ന ആള് മായാമേതാം തരന്തിതേ, അതിനെ ഈസി ആയിട്ട് തരണം ചെയ്തു പോകുന്നു. ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. അപ്പം ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭു, ഞാനാണ് പ്രഭു എന്ന് പറഞ്ഞിട്ട് ഞാനാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ ചെയ്യുന്ന ആത്മാവ് ഇതൊന്നും ചെയ്യുന്നില്ല. പ്രകൃതിയിലെ സ്വഭാവസ്തു പ്രവർത്തനേ, പ്രകൃതിയുടെ സ്വഭാവമാണ് ഇതെല്ലാം ചെയ്യുന്നത്. ത്രിഗുണങ്ങളാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് പോകേണ്ടത്? നമ്മൾ മുൻപോട്ട് 5.17 ഭഗവാൻ പറയുന്നു, തദ്ബുദ്ധയസ്തദാത്മാന തന്നിഷ്ടാസ്തപരായണ ഗച്ഛന്ത്യ പുനരാവൃത്തിം ജ്ഞാനനിർധൂത കൽമഷ. തദ്ബുദ്ധയസ്തദാത്മാന്, ബുദ്ധിയും മനസ്സും വിശ്വാസവും, തന്നിഷ്ഠ തത്പരായണ, എല്ലാം ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ മുക്തിമാർഗത്തിൽ നമ്മൾ മുന്നേറുന്നു. ഭഗവാനില് മനസ്സുറപ്പിച്ചു നിർത്താൻ പറയുന്നു എന്തൊക്കെ? ബുദ്ധിയും മനസ്സും വിശ്വാസവും. തദ്ബുദ്ധയ സദാത്മാന് തന്നിഷ്ഠ തത്പരായണ, ആശ്രയവും വിശ്വാസവും എല്ലാം ഭഗവാനിൽ തന്നെ ഉറപ്പിച്ചു നിർത്തുമ്പോൾ ഗച്ഛന്ത്യ പുനരാവൃത്തി, എല്ലാ വിധത്തിലുള്ള സംശയങ്ങളെല്ലാം ഒഴിഞ്ഞ് പുനരാവൃത്തി ഇല്ലാത്ത സ്ഥലത്തേക്ക്, റിപ്പീറ്റേഷൻ ഇല്ലാത്ത ഭഗവാന്റെ ലോകത്തിലേക്ക് നമ്മൾ മുന്നേറുന്നു. ആ ഒരു ലോകത്തിലേക്ക് നമ്മൾ പോകുന്നു. ഭഗവാൻ വിളിക്കുന്നു നമ്മളെ ഭഗവാന്റെ വീട്ടിലേക്ക്, നമ്മളുടെ വീട്ടിലേക്ക് നമ്മളെ തിരിച്ചു വിളിക്കുന്നു, ഗോലോകധാമത്തേക്ക്. അപ്പം നമ്മൾ എങ്ങനെയാണ് പോകേണ്ടത്? എല്ലാം നമ്മള് മനസ്സും ബുദ്ധിയും ശരീരവും എല്ലാം നമ്മളുടെ ആശ്രയവും എല്ലാം ഭഗവാനാണ് എന്ന് വിശ്വസിച്ച് ഭഗവാനിൽ തന്നെ ആശ്രയിക്കുമ്പോൾ നമ്മള് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. ഭഗവാൻ തന്നെ പറയുന്നു 9th ലെസണില്, മന്മനാഭവമദ്ഭക്തോ മദ്യാജീമാം നമസ്കുരു. എങ്ങനെയാണ് ഭഗവാനിലേക്ക് പോകേണ്ടത്? മന്മനാഭവമദ്ഭക്തോ, മനസ്സുകൊണ്ട് ഏതു നേരവും മനസ്സിനുള്ളിൽ തന്നെ എന്നെ തന്നെ ധ്യാനിക്കുക. മദ്ഭക്തോ, എന്റെ ഭക്തനാകുക. ഇത് മന്മനാഭവമദ്ഭക്തോ മധ്യാജി, എന്നെ തന്നെ ആരാധിക്കുക. മാം നമസ്കുരു, എന്നെ തന്നെ നമസ്കരിക്കുക. എന്നാൽ മാത്രമേ എൻ്റെ അടുത്തേക്ക് വരാൻ പറ്റുള്ളൂ എന്ന് ഭഗവാൻ പറയുന്നു. അപ്പം നമ്മൾ ചെയ്യുന്ന ഓരോ ജപവും തപവും എന്താണോ നമ്മൾ ചെയ്യുന്നത് അതെല്ലാം ഭഗവാനാണ് നമ്മുടെ ഉള്ളിലിരുന്ന് കാണുന്നതും സാക്ഷിയായിട്ടിരുന്ന് അനുഭവിക്കുന്നതും എല്ലാം ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം ഭഗവാനിൽ നിലനിർത്തുക. നമുക്കറിയാം, ഇത് നമ്മൾ ഇതിനു മുൻപ് പഠിച്ചതാണ്. ബ്രഹ്മൻ റിയലൈസേഷൻ, പരമാത്മാ റിയലൈസേഷൻ, ഭഗവാൻ എന്ന് പറയുന്ന ഗോഡ് റിയലൈസേഷൻ. ബ്രഹ്മജ്യോതിയായിട്ട് നമ്മൾ കണ്ടു. അതിനുശേഷം സണ്ണ് എന്ന് പറയുന്നത് റൗണ്ട് ഷേപ്പിലാണ്, അതിലൂടെയാണ് വെളിച്ചം വരുന്നത് എന്ന് കണ്ടു. നമ്മളുടെ എല്ലാവരുടെ ഉള്ളിലും ഭഗവാൻ ഉണ്ട് പരമാത്മാവായിട്ട് എന്ന് കണ്ടു. ക്ഷീരോദകശായി വിഷ്ണുവാണ് എല്ലാവരുടെയും ശരീരത്തില് പരമാത്മാവായിട്ട് സ്ഥിതി ചെയ്യുന്നത്.
ഭഗവാൻ എന്ന് പറഞ്ഞു. ഭഗവാൻ എല്ലാത്തിലും ജഗന്നാഥനാണ്, ജഗത്ത് നിർമ്മിച്ചവനാണ്, സൃഷ്ടിച്ചവനാണ്. അതുകൊണ്ട് തന്നെ ഭഗവാൻ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നു. ഇന്നലെ നമ്മൾ നരസിംഹ ജയന്തിയുടെ സമയത്ത് പറഞ്ഞതാണ്, ഭഗവാൻ ഈ തൂണിലുണ്ട്, തുരുമ്പിലുണ്ട്, എല്ലാത്തിലും ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഭഗവാൻ കാണിച്ചു തന്നത്, സ്തംഭത്തിലൂടെ വന്ന് കാണിച്ചു തന്നത്. ഓക്കെ, ഭഗവാന്റെ ഇങ്ങനെയുള്ള സോഫ്റ്റ് ആയിട്ടുള്ള രൂപത്തിലേക്ക് വേണം നമ്മുടെ മനസ്സ് കൊണ്ടുപോകാൻ. എല്ലാം മനസ്സിൽ നമ്മൾക്ക് ചിരിയാണോ, കണ്ണാണോ, എന്താണ് ഏറ്റവും ഇഷ്ടം, അതിലേക്ക് മനസ്സിനെ നിലനിർത്താൻ നോക്കുക, എന്നിട്ട് ജപിക്കുക. ഇനി ഭഗവാൻ പറയുന്നു 5.18 വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവി ഹസ്തിനി ശ്രീ ചൈവ സ്വപാകേച പണ്ഡിത സമദർശിന. എങ്ങനെയാണ് ഒരു സമദർശൻ ആയിട്ടുള്ള ഒരാള് എല്ലാവരെയും കാണുന്നത്? വിദ്യാവിനയ സമ്പന്നേ, വിദ്യയും വിനയവും എല്ലാം, വിദ്യയുള്ള ആൾക്ക് വിനയമായിരിക്കും ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. ബ്രാഹ്മണേ ഗവി ഹസ്തിനി, ബ്രാഹ്മണനെയും, ഗവി ആനയെയും, പശുവിനെയും, ഹസ്തിനി ആനയെയും ആനക്കാരനെയും, ശുനി ചൈവ സ്വപാകേച്ച് നായയാണെങ്കിലും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാളനെയും പണ്ഡിത സമദർശന, പണ്ഡിതര് ഒരുപോലെയാണ് കാണുന്നത്. അറിവും വിനയവുമുള്ള ബ്രാഹ്മണനെയും, പശുവിനെയും, ആനയെയും, നായയെയും, നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാളനെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാൻവിതന്മാരായിട്ടുള്ള പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. ഇന്നലെ നമ്മൾ കണ്ടതാണ് ഭക്തരുടെ എന്താണ് ലക്ഷണം എന്ന് നമ്മൾ കണ്ടു. ത്രണാഥപി സുനീചേന തരോരപി സഹിഷ്ണുന അമാനിന മാനദേന കീർത്തനീയ സദാഹരി. ത്രണാഥപി, പുല്ലിനെ പോലെ നമുക്ക് സഹന ഇതുണ്ടാവണം, ഹമ്പിൾ ആയിരിക്കണം. തരുവിനെ പോലെ, വൃക്ഷത്തെ പോലെ നമുക്ക് സഹനശക്തി ഉണ്ടാകണം. അമാനിനാമാനതേന്, മാനിക്കാത്തവരെയും നമ്മൾ അങ്ങോട്ട് മാനിക്കുക. അങ്ങനെയുള്ള ആൾക്ക് മാത്രമേ കീർത്തനീയ സദാഹരി. അതുപോലെ തന്നെ വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവസ്വപാകേച പണ്ഡിത സമദർശന. ഒരേപോലെയാണ് കാണേണ്ടത്. ഉറുമ്പാണെങ്കിലും പശുവും പട്ടിയും എല്ലാം ഒരേപോലെയാണ് എല്ലാവരിലും ഉള്ളത്. സെയിം ആത്മാവാണ്, സെയിം പരമാത്മാവാണ്, സെയിം, യാതൊരു ഡിഫറൻസും ഇല്ല നമ്മളുടെയും അവരുടെയും തമ്മില്. ന പ്രഹൃഷ്യ പ്രിയം പ്രാപ്യ നോദ്വിജയ പ്രാപ്യ ചാപ്രിയം സ്ഥിര ബുദ്ധിര സമ്മോദോ ബ്രഹ്മവത് ബ്രഹ്മണി സ്ഥിതഃ. ആനന്ദ ന പ്രഹൃഷ്യ പ്രിയം പ്രാപ്യ, ആനന്ദത്തിൽ സന്തോഷിക്കുകയോ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിര ബുദ്ധിര സമ്മോധോ അസമ്മോധോ എന്നാ പറയുന്നത്. മൂഢൻ എന്നല്ല, അസമ്മോധോ, സ്ഥിര ബുദ്ധിയോടെ അസംഭ്രാന്തനായി ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിത, ദൈവശാസ്ത്രജ്ഞാനിയായി ഭഗവാനിൽ തന്നെ വർദ്ധിക്കുന്നവൻ, ഭൗതികാതീതൻ തന്നെ. അങ്ങനെയുള്ള ആള് ഈ ജീവിതത്തിൽ മെറ്റീരിയൽ വേൾഡിലാണെങ്കിൽ കൂടി അയാള് ഇറ്റേണൽ ആണ്, അയാള് സ്പിരിച്വൽ വേൾഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മളുടെയൊക്കെ ആചാര്യന്മാരൊക്കെ അങ്ങനെയുള്ള ആളുകളാണ്. എത്രയോ ആചാര്യന്മാരുണ്ട് നമ്മൾക്ക് ഇന്ത്യയിൽ, ധാരാളം ഉണ്ട്. എത്രയോ കോടിക്കണക്കിനാണ് നമ്മൾക്കുള്ളത് ഗുരുക്കന്മാരൊക്കെ. എല്ലാവരും ഏകദേശം ഇതേ സ്ഥിതിയിൽ വർത്തിക്കുന്നവരാണ്. പ്രഹൃഷ്യ പ്രിയം പ്രാപ്യ, ആനന്ദത്തിൽ അവര് ഓവറായിട്ട് ആഹ്ലാദിക്കുകയോ വിഷമം തോന്നുന്ന കാര്യത്തിൽ അവര് ഓവറായിട്ട് റിയാക്ട് ചെയ്യുകയോ ഒന്നും ചെയ്യാതെ സ്ഥിര ബുദ്ധിര സമ്മോധോ, സ്ഥിര ബുദ്ധിയോടെ അസംഭ്രാന്തനായി ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിത, ബ്രഹ്മത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ആൾ ഭൗതികാതീതൻ തന്നെ. ഓക്കെ, ഇനി ഭഗവാൻ പറയുന്നു 5.22 യേഹി സംസ്പർശജ ഭോഗ ദുഃഖയോനയ ഏവതേ ആദ്യന്ത വന്ത കൗന്ദേയനതേ ശൂരമതേ പുതഃ. ബുദ്ധിയുള്ള ആൾ എന്താ ചെയ്യുക? ആദ്യന്ത വന്ത കൗന്ദേയ, ഈ മെറ്റീരിയൽ വേൾഡിലെ എല്ലാത്തിനും ആദ്യവുമുണ്ട് അന്തവുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതില് ബുദ്ധിയുള്ള ആളുകള് ഇതില് ഓവറായിട്ട് സന്തോഷം കൊള്ളുന്നില്ല. യേഹി സംസ്പർശജ ഭോഗ ദുഃഖയോനയ ഏവതേ, ബുദ്ധിമാൻ ഭൗതിക കേന്ദ്രങ്ങളുമായിട്ടുള്ള യേഹി സംസ്പർശജ ഭോഗ, ഈ നമ്മളുടെ സെൻസസ് ആയിട്ടുള്ള കണക്ഷൻ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മള് എന്താണ് ദുഃഖയോനയ ഏവത്തെ, അതില് ദുഃഖമാണുള്ളത്. അതുകൊണ്ട് തന്നെ ബുദ്ധിയുള്ള ആളുകള് അതിൽ ഓവറായിട്ട് പങ്കുകൊള്ളാറില്ല. ആദ്യന്തവന്ത കൗന്ദേയ, ഇതിന് ആദിയുമുണ്ട് അന്തവുമുണ്ട്. ഈ മെറ്റീരിയൽ വേൾഡിലെ എല്ലാ കാര്യത്തിലും ആദിയുണ്ട് അന്തമുണ്ട്. എല്ലാത്തിനും എല്ലാം ജനിച്ചതാണ്, എല്ലാം നശിക്കുകയും ചെയ്യും.
തേഷു രമതേ ബുധഃ, അതില് ആരും ബുദ്ധിമാന്മാരായിട്ടുള്ളവരെ സന്തോഷം കൊള്ളുന്നില്ല. ബുദ്ധിമാൻ ഭൗതിക കേന്ദ്രങ്ങളുമായുള്ള ഏഹി സംസ്പർശജ ഭോഗ ദുഃഖയോനയ ഏവതേ, ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. ആദ്യന്തവന്ത കൗന്ദേയ, അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദ്യവുമുണ്ട് അവസാനവുമുണ്ട്. തേഷു രമതേ ബുധഃ, അതുകൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. ഇതില് സെൻസസിന്റെ പുറകെ പോകുമ്പോൾ ഉണ്ടാകുന്ന ഇഷ്യൂസ് ആണ്. ആദ്യത്തേത് നമ്മൾക്കറിയാം, നമ്മൾ വിളക്കൊക്കെ കൊളുത്തി വെക്കുന്ന സമയത്ത് ഇൻസെക്ട്സ് വന്നിരിക്കും. അതല്ലെങ്കിൽ നല്ല പവർഫുൾ ആയിട്ടുള്ള ലൈറ്റിന്റെ കീഴിൽ ചില ഇൻസെക്ട്സ് വരും. എന്നിട്ട് അതിന്റെ ചൂട് കൊണ്ട് അത് മരിച്ചു പോവുകയും ചെയ്യും. എന്തുകൊണ്ടാണ്? ആ ചൂട് പ്രകാശം കണ്ടിട്ട് വന്നത് കൊണ്ടാണ്. ഇൻസെക്ട്സിന് ദൃഷ്ടി കൊണ്ടാണ് അതിന് നാശം സംഭവിച്ചിരിക്കുന്നത്. രണ്ടാമത്തേത് എന്താണ്? ഡിയർ ആണ്, മാൻകുട്ടി. മാൻകുട്ടിക്ക് എന്താണ്? മാൻകുട്ടി പാട്ട് കേൾക്കുന്നത് ഓടിപ്പോകും. അപ്പം വേടൻ എന്താ ചെയ്യുക? നല്ല നല്ല പാട്ടുകളൊക്കെ വെക്കും. അപ്പൊ ഇത് അതിന്റെ പുറകെ പോകും. എന്നിട്ട് ആപത്തിൽ പെടും, അതിന്റെ വലയില് കുടുങ്ങും. അപ്പൊ ചെവി കൊണ്ടാണ് അത് കഷ്ടപ്പെടുന്നത്. പിന്നെയുള്ളതോ താമരപ്പൂവില് ഇരിക്കുന്ന വണ്ട്, അത് നാവ് കൊണ്ടാണ് അത് കഷ്ടപ്പെടുന്നത്. അത് വണ്ട് തേൻ കുടിക്കാൻ വേണ്ടിയിട്ട് അതിനുള്ളിൽ പോയിരിക്കും. അത് പൂ അടഞ്ഞു കഴിയുമ്പോഴേക്കും ചിലപ്പോൾ അത് മരിച്ചുപോയി എന്ന് വരും. അതുപോലെ തന്നെയാണ് ഫിഷും അതുപോലെ ഫുഡിന് വേണ്ടിയിട്ടാണ് ജിഹ്വ എന്ന് പറയുന്നത്. നാവ് കാരണമാണ് അത് നശിച്ചു പോകുന്നത്. പിന്നെ നടുവിലുള്ളത് ആനക്കുട്ടിയാണ്. സ്പർശം കൊണ്ടാണ് അത് പോകുക. വലിയ വലിയ ആനകളുടെയൊക്കെ പുറകെ സ്പർശം കൊണ്ട് ചിലപ്പോൾ പോകും. എന്നിട്ട് ഈ കുഴിയിൽ വീഴും. എന്നിട്ട് അത് നാശമാണ് ഇതിന് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബുദ്ധിയുള്ള ആളുകൾ ഇതില് പങ്കുകൊള്ളാറില്ല. ആദ്യന്തവന്ത കൗന്ദേയന ശൂരമതേ ബുധഃ ലഭന്തേ ബ്രഹ്മനിർവാണം. നമ്മൾ ഭൂമിയിൽ ജനിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എങ്ങനെയാണ് ബ്രഹ്മനിർവാണം കിട്ടുന്നത്? നമ്മൾക്ക് ഋഷയ ക്ഷീണ കൽമഷ ചിന്നദ്വൈത യഥാത്മാന് സർവഭൂതഹിതേരതാഹ. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്വങ്ങൾക്ക് അതീതരായവരും ചിന്നദ്വൈത യഥാത്മാന് സർവഭൂതഹിതേരതാഹ, എല്ലാ ജീവജാലങ്ങളിലും സർവഭൂതഹിതേരതാഹ, എല്ലാ ജീവജാലങ്ങളുടെയും നല്ലതിനു വേണ്ടി പ്രവർത്തിക്കുന്നവരും സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്വങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും ഋഷയ ക്ഷീണ കൽമഷങ്ങളിൽ നിന്ന് പാപങ്ങളിൽ നിന്ന് മോചനം നേടിയവരായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. ഈ ജന്മത്തിൽ തന്നെ അവർക്ക് ബ്രഹ്മനിർവാണം എന്ന് പറഞ്ഞ ഫീലിംഗ് ആണ്. ചിലവരൊക്കെ നമ്മൾ കാണാറില്ലേ, നല്ല എന്തെല്ലാം ഇഷ്യൂസ് ഉണ്ടെങ്കിലും അവര് വളരെ ഹാപ്പി ആയിട്ട് സംതൃപ്തിയോടുകൂടി നോർമൽ ആയിട്ടിരിക്കും. അങ്ങനെയുള്ള ആളുകളെയാണ് എന്ത് പറയുന്നത്? ബ്രഹ്മനിർവാണം. ഈ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമുക്ക് ബ്രഹ്മനിർവാണം എന്ന് പറയുന്നത്. ബ്രഹ്മത്തിൽ ഭഗവാനിൽ തന്നെ മനസ്സുള്ളവർ എന്താ ചെയ്യുക? ശാന്തി, കൂളായിട്ടിരിക്കും. ലഭന്തേ ബ്രഹ്മനിർവാണം വിഷയക്ഷീണ കൽമഷ ചിന്നദ്വൈതായതാത്മാന് സർവഭൂതഹിതേരതാഹ. എന്ത് ചെയ്യുമ്പോഴും ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. ഭഗവാന് ജസ്റ്റ് ഭാവം മതി. ഭാവപ്രേമിയാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ഭഗവാൻ അത് നല്ല ട്യൂൺ നോക്കുകയോ നമ്മളെ പാട്ട് പാടുമ്പോൾ ട്യൂണോ അതല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അല്ല ഭഗവാൻ. നമ്മളുടെ ഫീലിംഗ് ആണ് ഭഗവാന് വേണ്ടത്. ഫീലിങ്സ് എന്ന് പറയുന്നത് ഹാർട്ട് എല്ലാം ഭഗവാന്റെ കയ്യിലുണ്ട്. എന്താ ഇല്ലാത്തത്? നമ്മളുടെ ഹാർട്ട് എന്ന് പറയുന്നത് അത് നമ്മളുടെയാണ്. നമ്മളാണ് സറണ്ടർ ചെയ്യേണ്ടത് ഭഗവാൻ. പിന്നെ രാധാരമൺ അപ്പിയറൻസ് ഡേ ആണ്. വൃന്ദാവനത്തിലെ രാധാരമൺ എന്ന് പറഞ്ഞ മൂർത്തി ഇന്നാണ് അപ്പിയർ ആയത്. സ്വയംഭൂവാണ്. ഇതിൽ നിന്ന് എന്താ ഗോപാൽ ഭട്ട സ്വാമികള് ഗുരുജി ഇങ്ങനെ പൂജിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. 12 ശിലകളുണ്ട്, 12 സാളിഗ്രാമ ശിലകൾ ഉണ്ടായിരുന്നു. രൂപ ഗോസ്വാമികളൊക്കെ ഉണ്ടായിരുന്നു വൃന്ദാവനത്തില്. എന്നിട്ട് ഒരു ദിവസം ധാരാളം ഇസ്കോണിലെ ഡിവോട്ടീസ് ധാരാളം ഇതൊക്കെ കൊണ്ടുവന്നു കൊടുത്തു. അതിന്റെ ഓർണമെന്റ്സ് ഒക്കെ കൊണ്ടുവന്നു കൊടുത്തു. അപ്പം ഗോപാൽ ഭട്ട സ്വാമിക്ക് വളരെ വിഷമം തോന്നി. ഞാൻ എങ്ങനെയാ ഇതൊക്കെ ഇടുക? ഇതിലൊന്നും ഭഗവാന് ഇടാൻ പറ്റില്ലല്ലോ. ഇതെല്ലാം എന്റെ സാളിഗ്രാമശിലയാണ്. യമുനാ നദിയിലെ വെള്ളവും കുറച്ച് തുളസി ഉണ്ടെങ്കിൽ സാളിഗ്രാമ പൂജയായി. പിന്നെ ഞാൻ എങ്ങനെയാ ഇതൊക്കെ ഇടുക എന്ന് വിഷമിച്ചപ്പോഴേക്കും ഭഗവാൻ ആ ഭക്തന്റെയും മനസ്സിൽ അത് തന്നെ ഉണ്ടായിരുന്നു. ഇതൊന്ന് ഇട്ട് കാണണമല്ലോ എന്നുണ്ടായിരുന്നു. അപ്പം എന്ത് സംഭവിച്ചു? പിറ്റേ ദിവസം ആയപ്പോഴേക്കും രാവിലെ നോക്കിയപ്പോഴെന്താ, ആ ശിലയിൽ നിന്ന് സ്വയം ഭഗവാൻ രൂപം എടുത്തിരിക്കുന്നു. വളരെ കുഞ്ഞാണ്, ഇത്രയേ ഉള്ളൂ, ഒരു ഫീറ്റ് കഷ്ടിച്ചേ ഉള്ളൂ. എന്നിട്ട് രാധാരമൺ എന്ന് പറഞ്ഞ ആ മൂർത്തി ഉണ്ടായിരിക്കുന്നു. എന്നിട്ട്
വളരെ സന്തോഷമായിട്ട് പീലിയും ഡ്രസ്സും ഓർണമെന്റ്സും എല്ലാം ഇട്ട് ഭക്തന്റെ ആ മനസ്സറിയാം ഭഗവാൻ അതൊക്കെ ഇട്ട് കാണണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഭഗവാൻ രൂപമെടുത്തു. ഇന്നാണ് അതിന്റെ അപ്പിയറൻസ് ഡേ എന്ന് പറയുന്നത്. നമ്മൾ വൃന്ദാവനത്തിൽ പോയാൽ കാണാം രാധാരമൺ എന്ന് പറയുന്ന ചെറിയ മൂർത്തിയെ നമുക്ക് കാണാം. രൂപഗോസ്വാമികളൊക്കെ പൂജിച്ചിട്ടുള്ള ആ മൂർത്തി. അവിടെ എന്താ സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാല് ഒരു ദിവസം ഒരു പൂജാരി എല്ലാ ദിവസവും അവിടെ ഇരുന്നിട്ട് ഭാഗവതം വായിക്കും. ഭഗവാനെ കേൾക്കാൻ വേണ്ടിയിട്ട് വായിക്കും. സ്വന്തം പ്യൂരിഫിക്കേഷന് വേണ്ടിയിട്ടല്ല, ഭഗവാനെ നിനക്ക് വേണ്ടിയിട്ടാ വായിക്കുന്നത് എന്ന് പറഞ്ഞ് വായിക്കുമിരുന്നു. ഓരോ ലെസൺ ഓരോ ദിവസവും വായിക്കും. എന്നിട്ട് മധ്യാഹ്ന പൂജ കഴിയുന്ന സമയത്തിരുന്ന് വായിക്കും. എന്നിട്ട് അവസാനിപ്പിക്കും, ബുക്ക് മാർക്ക് വയ്ക്കും, പോകും. അങ്ങനെ 40ഓളം വർഷം പണ്ഡിറ്റ്ജി അത് വായിച്ചു. എന്നിട്ട് അത് വായിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഒരു ദിവസം കുറെ വർഷം കഴിഞ്ഞപ്പോഴേക്കും ഒരു ദിവസം വളരെ ക്ഷീണം തോന്നി, കുറച്ചൊരു കാഴ്ചക്കുറവും തോന്നി. ആ സമയത്ത് നല്ല ഇരുട്ടുണ്ടായിരുന്നു റൂമില്. അപ്പം മോനോട് പറഞ്ഞു, മോനെ ഇതൊന്ന് വായിക്കുവോ, ഇന്നലെ ഞാൻ 32nd ലെസനാ വായിച്ചത്, ഇന്ന് 33rd ലെസൺ വായിക്കുവോ എന്ന് ചോദിച്ചപ്പോഴേക്കും മകൻ എന്ത് ചെയ്തു, വേഗം ഇരുന്നു 32nd ലെസൺ തന്നെ ഇരുന്ന് വായിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഭഗവാൻ രാത്രി ഈ പൂജാരിയുടെ ഇതിലേക്ക് വന്നു, ഡ്രീമിലേക്ക് വന്നു. എന്നിട്ട് ചോദിച്ചു, ആദ്യമായിട്ടാണ് ഇന്ന് റിപ്പീറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ തമ്മിലുള്ള എഗ്രിമെന്റ് എന്തായിരുന്നു? നീ വായിക്കും, ഞാൻ കേൾക്കും, എനിക്ക് വേണ്ടിയിട്ട് നീ വായിക്കും എന്നതായിരുന്നില്ലേ നമ്മൾ തമ്മിലുള്ള എഗ്രിമെന്റ്? പിന്നെ എന്താ ഇന്ന് തെറ്റിച്ചത്? എനിക്ക് മനസ്സിന് സുഖമായില്ലല്ലോ എന്ന് ചോദിച്ചു. അതാണ് ഭഗവാന്റെ ഒരു കണക്ഷൻ എന്ന് പറയുന്നത്. നമ്മൾ ചെയ്യുന്നത് നമ്മൾ തന്നെ ചെയ്യുക. എത്ര ട്യൂണില്ലെങ്കിലും എന്ത് തന്നെയാണെങ്കിലും നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. ഭഗവാൻ ഇരിക്കുന്നിടത്തിരുന്നത് നമ്മളുടെ ഉള്ളിൽ തന്നെ ഇരുന്നത് കേൾക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് തന്നെ രേണുമാതാജിയാണ് എപ്പോഴും പറയുന്നത്, ആരെങ്കിലും പാർട്ടിസിപ്പൻസ് പാട്ട് പാടും, ശ്ലോകം വായിക്കും, അറിയാവുന്നവർ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, പാടുക. ഭഗവാന് കേൾക്കാൻ വേണ്ടിയിട്ടാണ്, ഭഗവാനെ പ്ലീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പാടുന്നത്. നമ്മളുടെ സന്തോഷം എന്ന് പറയുന്നത് സെക്കൻഡറി ആണ്. നമ്മളെല്ലാവരും കേൾക്കുന്നുണ്ട്, ഒരാൾ നല്ല പാട്ട് പാടുമ്പോൾ നമ്മുടെ മനസ്സ് സന്തോഷിക്കുന്നുണ്ട്. ആരാത് സന്തോഷിക്കുന്നത്? നമ്മളുടെ ഉള്ളിലുള്ള ഭഗവാനാണ് സന്തോഷിക്കുന്നത്. ഓക്കെ. കാമക്രോധ വിമുക്താനാം യതീനാം യതചേതസാം അഭിതോ ബ്രഹ്മ നിർവാണം വർത്തതേ വിദിതാത്മനാം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് സെക്കൻഡ് ലെസൺ തൊട്ട് ഭഗവാൻ പറയാൻ തുടങ്ങിയതാണ് കാമം പാടില്ല, ക്രോധം പാടില്ല എന്നുള്ളത്. ആങ്കർ എന്ന് പറയുന്നത് വളരെയധികം പോയിസൺ ആണ്. അതുപോലെ തന്നെയാണ് ആസക്തി എന്ന് പറയുന്നത്. എത്ര കിട്ടിയാലും പോരാ എന്ന് പറയുന്ന ആസക്തി. രണ്ടും വളരെ കാമേശ ക്രോധേശ രജോഗുണ സമുദ്രവഹ മഹാശനോ മഹാപാത്മ വിദ്യേന വൈരിണം. ശത്രുവാണ് അത്, നമ്മളുടെ ലൈഫിന്റെ ശത്രുവാണ്. അതുകൊണ്ട് തന്നെ കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടുകൂടി വിത്ത് ഡിസിപ്ലിൻ ആണ്, നിഷ്ഠയാണ് പറയുന്നത്. ഭഗവാൻ ഈ ഭക്തിയുടെ 8 സ്റ്റെപ്സിലെ നിഷ്ഠയാണ് പറയുന്നത്. പരിപൂർണത വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ പരമപദപ്രാപ്തി സുനിശ്ചിതമാണ്. ഭഗവാൻ മോക്ഷപ്രാപ്തി ഷുവറാണ് എന്ന് പറയുന്നു. എന്തെല്ലാമാണ് ചെയ്യേണ്ടത്? നമ്മള് കാമക്രോധങ്ങൾ ഒഴിഞ്ഞ്. ഇന്നലെ വിമല മാതാജി നാമനിഷ്ഠാദാസ് പ്രഭുവിന്റെ അമ്മയുടെ ക്ലാസ്സിൽ ഞാൻ റെസിറ്റേഷൻ ഉണ്ടായിരുന്നു. അപ്പം അവിടെ ഇരിക്കുമ്പോൾ ഒരു ലേഡി വളരെ കരഞ്ഞുകൊണ്ട് ചോദിച്ചു, അവരുടെ വീട്ടിലെല്ലാവരും, അവരുടെ സിബ്ലിങ്സും എല്ലാം, ഈവൻ അവരുടെ അച്ഛനമ്മമാര് വരെ വളരെ ഹാപ്പി ആയിട്ട് ജീവിക്കുന്നു. പക്ഷേ ഇവരെ കല്യാണം കഴിഞ്ഞ് അന്ന് തൊട്ട് നരക ജീവിതമാണ് എന്ന് പറഞ്ഞു. എന്താ റീസൺ? അവര് വളരെ വിഷമത്തോടുകൂടി വിമല മാതാജി ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഹസ്ബൻഡിന്റെ ദേഷ്യം, ഒന്നും ചെയ്യാൻ പറ്റണില്ല, എന്ത് പറഞ്ഞാലും കേൾക്കില്ല, രാവിലെ തൊട്ട് രാത്രി വരെ ദേഷ്യമാണ്. മാതാജി എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. മാതാജി എന്താ പറയുക? മാതാജി പറഞ്ഞു, ജസ്റ്റ് ഭഗവത്ഗീത കേൾക്കാൻ പറയുക. ഓരോ ലെസണിലും അതിൽ ഭഗവാൻ പറയുന്നുണ്ട് കാമേശ ക്രോധേശ രജോഗുണ സമുദ്രവ. അപ്പൊ കാമക്രോധങ്ങൾ ഒഴിഞ്ഞ കാമക്രോധ വിമുക്താനാം എന്ന് പറയുന്നുണ്ട് ഓരോ ലെസണിലും. കേൾക്കും തോറും ആ മനുഷ്യന്റെ ആ ഇന്നർ ഫീലിങ്സ്, കോൺഷ്യസ്നെസ് പ്യൂരിഫൈഡ് ആവട്ടെ എന്ന് പറയുന്നത് കേട്ടു. വളരെയധികം കരഞ്ഞുകൊണ്ട് പറഞ്ഞു അവരുടെ വീട്ടിൽ എല്ലാവരും ഹാപ്പിയാണ്. ഇവര് മാത്രം കല്യാണം കഴിഞ്ഞ് ഇന്ന് വരെ നരക ജീവിതമാണ്. ഓരോ ദിവസവും ഹസ്ബൻഡ് നരകിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞു. ദേഷ്യം എന്ന ഒരു ഫീലിംഗ് മാത്രം കാരണം. ഒന്ന് ആലോചിച്ച് നോക്കൂ. ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ പരമപദപ്രാപ്തി സുനിശ്ചിതമാണ്. കാമവും ക്രോധവും എല്ലാം ഒഴിപ്പിക്കാനാണ് ഭഗവാൻ പറയുന്നത്. നോട്ടം കൊണ്ട് മാത്രമാണ് മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. ആമ ധ്യാനം കൊണ്ടും എവിടെ എത്ര ദൂരെ എന്നാലും അവരുടെ കണ്ണുകൊണ്ട് അല്ലെങ്കിൽ ധ്യാനം കൊണ്ട് ആ മുട്ടകൾ വിരിയുകയും ചെയ്യും. ആമ കരയിലാണ് മുട്ടയിടുന്നത്, വെള്ളത്തിൽ കിടന്നുകൊണ്ട് തന്നെ ആ മുട്ടകളിൽ മനസ്സൂഞ്ഞുകയും ചെയ്യുന്നു. അതുപോലെ തന്നെയാണ് നമ്മൾ ഇരിക്കുന്നിടത്തിരുന്ന് ഭഗവാനെ ധ്യാനിച്ചാൽ മതി.
കൃഷ്ണാവബോധമുള്ള ഭക്തനും ഭഗവത്ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനെങ്കിലും നിരന്തരമായ ധ്യാനം കൊണ്ടും കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരാം. നമ്മൾക്ക് ഭഗവാന്റെ ആ ധാമത്തിലേക്ക്, ഭഗവാന്റെ അടുത്തേക്ക് നമ്മളുടെ മനസ്സുകൊണ്ട് നമുക്ക് ഉയരാൻ സാധിക്കും. ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം എന്തെല്ലാം ഇല്ല എങ്കിൽ പോലും അതൊന്നും സാരമില്ല എന്നുള്ള ഒരു ഫീലിംഗ് ആയിരിക്കും പിന്നീട് ഉണ്ടാവുക. എപ്പോഴും ആ ഭഗവാനിൽ മുഴുകിയിരിക്കുന്നത് കൊണ്ട് പ്രാപഞ്ചിക ക്ലേശങ്ങൾ ഇല്ലാത്ത ഈ അവസ്ഥയാണ് ബ്രഹ്മനിർവാണം. എത്ര ദുരിതം പിടിച്ച കുടിലാണെങ്കിലും സന്തോഷവും ഭക്തിയും ഒക്കെ ഉള്ളിടത്ത് എപ്പോഴും സ്വർഗം പോലെ ഇരിക്കും. അതേസമയം എത്ര വലിയ കൊട്ടാരാണെങ്കിലും അതിൽ സന്തോഷമോ ഈശ്വര പ്രാർത്ഥനയോ ഒന്നുമില്ലെങ്കിൽ എങ്ങനെയിരിക്കും? അത് നരകതുല്യമായിരിക്കും. അത് തന്നെയാണ് നമ്മൾ ഇരിക്കുന്നിടത്തിരുന്ന് ഭഗവാനെ ധ്യാനിക്കുക. മന്മനാഭവമൻ ഭക്തോ മധ്യാജീമാം ഒരു ജസ്റ്റ് ഭഗവാൻ പറയുന്നത് എന്താ? എപ്പോഴും ഓർത്തുകൊണ്ടേയിരിക്കുക. ഒരു നമ്മളിപ്പോ ആരോടെങ്കിലും ഒരു സ്നേഹം, പ്രേമം എന്ന് പറഞ്ഞ ഭാവമുണ്ടെങ്കിൽ നമ്മൾ എന്താ സംഭവിക്കുക? നമ്മൾ 24 hours ആ പേഴ്സണെ മാത്രം ധ്യാനിച്ചുകൊണ്ടിരിക്കും. എന്ത് ചെയ്യുമ്പോഴും നമ്മളുടെ മനസ്സിൽ ഉള്ളിൽ ഒരു സന്തോഷം ഉണ്ടാവും. എപ്പോഴും ആ ഒരു ഓർമ്മയുണ്ടാവും. എവിടെ എത്ര തിരക്കിലാണെങ്കിലും ആ ഒരു അവസ്ഥ ഭഗവാനോട് ചെയ്യാനാണ് ഭഗവാൻ പറയുന്നത്. ഒരു അമ്മ തൊട്ടിലെ കുഞ്ഞുള്ള അമ്മയാണെങ്കിൽ എന്ത് ചെയ്യും? ഏത് നേരവും അമ്മയ്ക്ക് തൊട്ടിലെ കുഞ്ഞിന്റെ കാര്യമായിരിക്കും മനസ്സിൽ. അത് കരയുന്നുണ്ടോ, അത് നനച്ചിട്ടുണ്ടോ, അതെന്താണ്, വിശക്കുന്നുണ്ടോ, അതിന് ഇങ്ങനെ ഉറുമ്പ് കടിക്കുവോ, എന്തെങ്കിലും ഉണ്ടാകും അമ്മയുടെ മനസ്സിൽ. അതുപോലെ ആയിരിക്കണം നമ്മളും തൊട്ടിലെ കുഞ്ഞിനെ എങ്ങനെയാണോ അമ്മ മനസ്സുകൊണ്ട് ധ്യാനിക്കുന്നത്, അതുപോലെ ആയിരിക്കണം ഭഗവാനെ നമ്മൾ ധ്യാനിക്കാൻ. ആദ്യം നമ്മൾ അങ്ങോട്ട് അട്രാക്ട് ആവുക, മാഗ്നറ്റ് പോലെ ഭഗവാനിലേക്ക് അട്രാക്ട് ആവുക. അവസാനം നമ്മൾ ചൊല്ലി നാമം ചൊല്ലി അവസാനം ഭഗവാൻ നമ്മളുടെ അടുത്തേക്ക് ഇങ്ങോട്ട് അട്രാക്ട് ആയിട്ട് വരും. അതാണ് നമ്മൾക്ക് ലൈഫിൽ വേണ്ടത്. നമ്മൾ ആദ്യം അങ്ങോട്ട് കുറച്ച് ചെയ്തു കഴിഞ്ഞാൽ ഭഗവാൻ 100 സ്റ്റെപ്പായി ഇങ്ങോട്ട് വരിക. പിന്നെ ഭഗവാൻ എന്താ പറയുന്നത്? അഹം ഭക്ത പരാധീനാണ് പറയുന്നത്. ഞാൻ ഭക്തന് അധീനനാണ്, നീ പറയുന്നത് ഞാൻ ചെയ്യുക എന്ന് പറയും. ഈ ജഗത്ത് മുഴുവനും നിർമ്മിച്ചിട്ടുള്ള ജഗന്നാഥമൂർത്തി പറയുന്നതിനെ നമ്മൾ പറയുന്നതാണ് അനുസരിക്കുക. ഓക്കെ, ലാസ്റ്റ് ശ്ലോകാണ് 5.29. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃദം സർവഭൂതാനാം മാം ശാന്തി മൃച്ഛതി. ശാന്തി ഫോർമുല, പീസ് ഫോർമുലയാണ് ഭഗവത്ഗീതയിലെ ഈ ശ്ലോകം എന്ന് പറയുന്നത്. ഭോക്താരം യജ്ഞ തപസാം. ആരാണ് ഭോക്താരം? ഭോഗിക്കുന്നവൻ, എൻജോയർ. യജ്ഞ തപസാം, നമ്മൾ ചെയ്യുന്ന യജ്ഞവും തപസ്സും പാട്ടും എന്തു തന്നെയാണെങ്കിലും ഭഗവാനാണ് എൻജോയർ. ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരൻ. ഭഗവാൻ പറയുന്നു അർജുനനോട്, ഞാനാണ് അർജുന സർവലോക മഹേശ്വരനാണ്. നിന്റെ മുൻപിൽ നിൽക്കുന്ന കൃഷ്ണൻ സർവലോക മഹേശ്വരനാണ്. സുഹൃദം സർവഭൂതാനം, എല്ലാവരുടെ ഉള്ളിലും ഞാൻ സ്ഥിതി ചെയ്യുന്നു. എല്ലാവരുടെയും ബെസ്റ്റ് ഫ്രണ്ട് ആണ് ഞാൻ. സുഹൃദം സർവഭൂതാനം, എല്ലാ ലിവിങ് എൻറ്റിറ്റിയുടെയും ബെസ്റ്റ് ഫ്രണ്ട് ആണ് ഞാൻ. ജ്ഞാത്വാമാം ശാന്തിം ഗച്ഛതി. ആരാണോ ഇത് അറിയുന്നത് അയാള് പരിപൂർണമായ ശാന്തി നേടുന്നു. ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് നമ്മളുടെ ബെസ്റ്റ് ഫ്രണ്ട് നമ്മളുടെ കൂടെ ഉണ്ട്. ഭോക്താരം യജ്ഞ തപസാം, നമ്മൾ ചെയ്യുന്ന എന്തും ഭഗവാനാണ് എൻജോയ് ചെയ്യുന്നത്. നമ്മൾ പ്രസാദം ഉണ്ടാക്കുന്നു, ഭഗവാന്റെ മുൻപിൽ വയ്ക്കുന്നു, ഭഗവാൻ എൻജോയ് ചെയ്യുന്നു. അതിനുശേഷമാണ് നമ്മൾ എൻജോയ് ചെയ്യുന്നത്. നമ്മൾ കഴിക്കുന്നതും ആരാണ് ദഹിപ്പിക്കുന്നതും, ആരാ എൻജോയ് ചെയ്യുന്നത്? ഉള്ളിലിരുന്ന് ഭഗവാൻ തന്നെയാണ് എൻജോയ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സർവലോക മഹേശ്വരൻ, എല്ലാ ലോകങ്ങൾക്കും മഹേശ്വരനായിട്ടുള്ളത് ഞാൻ തന്നെയാണ്. സുഹൃദം സർവഭൂതാനം, ഞാൻ എല്ലാവരുടെയും ബെസ്റ്റ് ഫ്രണ്ടാണ്. നമ്മൾക്ക് എന്തെങ്കിലും ഒരു വിഷമം വന്നു കഴിഞ്ഞാൽ നമ്മൾ ആരോടാ പറയുക? ബെസ്റ്റ് ഫ്രണ്ടിനോടാണ് നമ്മൾ പറയുക. അപ്പം അങ്ങനെയായിട്ട് ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഇല്ല എന്ന് പറഞ്ഞ് ലോൺലി ആയിട്ട് ജീവിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. എന്താ മനസ്സിലാക്കേണ്ടത്? നമ്മൾ സുഹൃദം സർവഭൂതാനം ജ്ഞാത്വാമാം ശാന്തി ഗച്ഛതി. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും, എല്ലാ ദേവന്മാരുടെയും അധിപനാണ് ഭഗവാൻ. ദേവേന്ദ്രൻ മഴ വർഷിക്കുന്നു, വരുണ ഭഗവാൻ സമുദ്രദേവനാണ്, സൂര്യ ഭഗവാൻ ചൂട് തരുന്നു. ഇങ്ങനെയുള്ളവരെല്ലാവരുടെയും അധിപതിയാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ബാക്കിയുള്ളവരൊക്കെ റെപ്രസെന്റേറ്റീവ്സ് ആണ് ഭഗവാന്റെ. അപ്പം ഓൾറെഡി നമ്മുടെ കയ്യില് ഏറ്റവും ഹയസ്റ്റ് പൊസിഷനിലുള്ള ആളുണ്ടെങ്കിൽ, ഈവൻ നമ്മൾ പ്രൈം മിനിസ്റ്റർ അറിയും എന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഈ ആൾക്ക് ഗാർഡിന് എന്തെങ്കിലും നമ്മൾ തൊഴേണ്ട ആവശ്യമില്ലല്ലോ. അതുപോലെയാണ് ഭഗവാൻ എന്ന് പറയുന്നത്. എല്ലാവരുടെയും അധിപതിയാണ്, അഭ്യുദയകാംക്ഷിയുമാണ്, സുഹൃത്തുമാണ്. ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങളൊഴിഞ്ഞ് ശാന്തി നേടുന്നു. പീസ് ഫോർമുലയാണ് ജഗത്ത് നിർമ്മിച്ച ജഗത് നാഥൻ എന്ന് പറയുന്ന ഭഗവാൻ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട് ആണ്. ഭക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം
സുഹൃതം സർവഭൂതാനം ജ്ഞാത്വാ മാം ശാന്തിം ഗച്ഛതി. ഓക്കെ, ഇതാണ് കൃഷ്ണ കോൺഷ്യസ്നെസ്സിൽ പ്രവർത്തനം എന്ന് നമ്മൾ ഫസ്റ്റ് പറഞ്ഞത്. എന്താണ്, എങ്ങനെയാണ് കോൺഷ്യസ് ആവുക ഭഗവാനെ കുറിച്ച് എന്നുള്ളത്. ഭഗവാനാണ് പരമാധികാരി എന്ന് മനസ്സിലാക്കുക, ഭോക്താവ് എന്ന് മനസ്സിലാക്കുക, സുഹൃത്തും അഭ്യുദയകാംക്ഷിയും വഴികാട്ടിയും എന്ന് മനസ്സിലാക്കുക. ബ്രഹ്മാവ് പറഞ്ഞിരിക്കുന്നു, ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹാനാദിരാധർ ഗോവിന്ദ് സർവകാരണ കാരണം എന്ന് പറഞ്ഞിരിക്കുന്നു ബ്രഹ്മ സംഹിതയില്. രുദ്രൻ പറയുന്നു ആരാധനാനാം സർവേഷാം വിഷ്ണു ആരാധനം പരം. ശിവനും പറയുന്നു വിഷ്ണുവിന്റെ ആരാധനമാണ് ഏറ്റവും മുഖ്യമായിട്ടുള്ളത്. നമ്മൾ പറഞ്ഞു ഡെമി ഗോഡ്സ് എന്ന് പറയുന്നത് ഇന്ദ്രൻ അതുപോലെയുള്ളവരൊക്കെ റെപ്രസെന്റേറ്റീവ്സ് ഒക്കെ ഡെമി ഗോഡ്സ് ദേവന്മാർ എന്ന് പറയുന്നു. അപ്പൊ അവരുടെ ഒരു അതിനു വേണ്ടിയിട്ടാണ് ഗോവർദ്ധന പർവ്വതത്തിന്റെ സ്റ്റോറി നമ്മൾ പറയുന്നത്. ഗോവർദ്ധന പർവ്വതമാണിത്, ഭഗവാൻ ഇവിടെ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഗോലോകത്തിൽ നിന്ന് യമുനാ നദിയും ഗോലോക പർവ്വതവും പിന്നെ ഇതും വൃന്ദാവനവും ഒക്കെ രാധാറാണിക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ് ഈ പുണ്യമായ സ്ഥലം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഗോലോക വൃന്ദാവനം എന്നൊക്കെ പറയുന്നത്. അപ്പം ഒരു ദിവസം നന്ദഗോപുരൊക്കെ ഒരു യാഗം ചെയ്യാനായിട്ട് തുടങ്ങി. ഇന്ദ്രന് വേണ്ടിയിട്ടുള്ള യാഗം ചെയ്യാനായിട്ട് ധാരാളം കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തു. എന്നിട്ട് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് കൃഷ്ണൻ പോയിട്ട് ചോദിച്ചു, എന്താണ് അച്ഛ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോ ദേവേന്ദ്രന് വേണ്ടിയിട്ട് ആ യാഗം ചെയ്യുന്നത്. എന്താ ദേവേന്ദ്രൻ നമുക്ക് തരുന്നത് എന്ന് ചോദിച്ചപ്പോ മഴയാണ് തരുന്നത്, മഴ കൊണ്ടാണ് പുല്ലൊക്കെ വരുന്നത്, എന്നാലല്ലേ നമ്മൾക്ക് പശുക്കൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം കൃഷ്ണൻ പറഞ്ഞു, ഗോവർദ്ധന പർവ്വതമല്ലേ അച്ഛ രക്ഷിക്കുന്നത്, എല്ലാം വേണ്ടതെല്ലാം കൊടുത്തുകൊണ്ട് ഗോവർദ്ധന പർവ്വതമല്ലേ രക്ഷിക്കുന്നത് എന്ന് പറഞ്ഞു. അച്ഛൻ പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, എന്താ ചെയ്തത് എന്ന് മകനോട് തന്നെ ചോദിച്ചു. കൃഷ്ണൻ പറയുന്നതാണ് അവർക്ക് ഏറ്റവും ഇഷ്ടം ചെയ്യാൻ. കൃഷ്ണൻ പറഞ്ഞു ഗോവർദ്ധന പർവ്വതത്തിന് പൂജ കൊടുക്കുക എന്ന് പറഞ്ഞു. ദേവേന്ദ്രന് നമുക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. ഗോവർദ്ധന പർവ്വതത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ട് അവസാനം എല്ലാ കാര്യങ്ങളും ഗോവർദ്ധന പർവ്വതത്തിന് വേണ്ടിയിട്ട് നിവേദിച്ചു. ഗോവർദ്ധന പർവ്വതം ഭഗവാൻ തന്നെ ഗോവർദ്ധന പർവ്വതത്തിന്റെ മൂർത്തിയായിട്ട് വന്നത് കഴിക്കുകയും ചെയ്തു, എന്നിട്ട് അനുഗ്രഹിക്കുകയും ചെയ്തു. ഇത് കണ്ട സമയത്ത് ദേവേന്ദ്രന് ദേഷ്യം വന്നു. ഭഗവാന്റെ മഹിമ ദേവേന്ദ്രന് മനസ്സിലായില്ലായിരുന്നു. അപ്പൊ ദേവേന്ദ്രൻ എന്ത് ചെയ്തു, മഴ വർഷിക്കാൻ തുടങ്ങി. ധാരാളം വർഷിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഭഗവാൻ എല്ലാം മുങ്ങിപ്പോകും എന്ന് പറഞ്ഞപ്പോ എല്ലാവരും ശരണം പ്രാപിച്ചു. ഭഗവാൻ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. ഭഗവാൻ എന്ത് ചെയ്തു, ഏറ്റവും സ്ട്രെങ്ത് ഉള്ള ഭഗവാൻ, സ്ട്രെങ്ത് അബണ്ടന്റ് ആയിട്ടുള്ള ഭഗവാൻ 7 വയസ്സേ ഉള്ളൂ. ആ പിങ്കി ഫിംഗറിൽ ഗോവർദ്ധന പർവ്വതം എടുത്ത് ഉയർത്തി. എന്നിട്ട് ഭഗവാന്റെ ചക്രത്തോട് പറഞ്ഞു മുകളിലിരുന്ന് അതെല്ലാം ഡ്രൈ ചെയ്യുക എന്ന് പറഞ്ഞു. ആ മഴ പെയ്യുന്ന മഴയൊക്കെ ഡ്രൈ ആക്കി വിടുക എന്ന് പറഞ്ഞു. ആദിശേഷനോട് പറഞ്ഞു ഗോവർദ്ധന പർവ്വതത്തിന് ചുറ്റിക്കിടക്കുക, ഉള്ളിലേക്ക് ഒരു തുള്ളി വെള്ളം പോലും കയറരുത് ആദിശേഷനോട് പറഞ്ഞു. എന്നിട്ട് ഭഗവാൻ തന്നെ 7 ദിവസം ഇത് എടുത്തുകൊണ്ട് നിന്നു ഗോവർദ്ധന പർവ്വതം എല്ലാവരെയും. എന്നിട്ട് മഴയൊക്കെ മാറിക്കഴിഞ്ഞപ്പോഴേക്ക് 7 ദിവസം കൊണ്ട് ദേവേന്ദ്രന് മനസ്സിലായി തെറ്റ്. എന്നിട്ട് ദേവേന്ദ്രൻ മഴ നിർത്തി. എന്താണ് ഈ ഗോവർദ്ധന ലീലയുടെ ഉദ്ദേശം എന്ന് പറയുന്നത്, എല്ലാത്തിനും അധിപതിയായിട്ടുള്ള ഭഗവാൻ കൂടെ ഉള്ളപ്പോൾ നമുക്ക് താഴെയുള്ള ഡെമി ഗോഡ്സിനെ നമ്മൾ മാനിക്കുക, പക്ഷെ സറണ്ടർ ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇന്നത്തെ 5th ലെസൺ ഇത്രയായിരുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ വൈൻഡപ്പ് ചെയ്യും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധന്യവാദജി. നേരത്തെ എന്താ പറയാ പ്രസാദം തീർത്ഥം സേവിക്കുമ്പോഴും പ്രദക്ഷിണം വെക്കുമ്പോഴും തീർത്ഥം സേവിക്കില്ലേ, തീർത്ഥം സേവിക്കുമ്പോൾ ഇന്ന ശ്ലോകം പറയണം, പിന്നെ എന്താ പറയാ നമ്മള് അമ്പലത്തിനെ പ്രദക്ഷിണം ചെയ്യുമ്പോ ആ 2 ശ്ലോകം ഗ്രൂപ്പിലിടാവോ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനസ്സിലായി എല്ലാവർക്കും ലെസൺ? മനസ്സിലായി മാതാജി, മനസ്സിലായി മാതാജി. ഇടയ്ക്കിടയ്ക്ക് ഫോണിന്റെ ഒരു എലിയുടെ കഥ പറഞ്ഞില്ലേ, ക്ലിയർ ആയിട്ട് പ്രശ്നം ക്ലിയർ ആയിട്ട് മനസ്സിലായില്ല. എപ്പോഴെങ്കിലും ചെറിയ പഴത്തിന്റെ ആ സ്റ്റോറി അല്ലേ? അതെ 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 അതാണ്. അതെന്താന്ന് വെച്ചാല് പത്മപുരാണത്തിലെ സ്റ്റോറിയാണ്.
ഒരു എലി, കുഞ്ഞെലി ഒരു ചെറിപ്പഴവും കഴിച്ചുകൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അത് ഒരു അമ്പലത്തിൽ, ചെറിയൊരു അമ്പലം, ലൈറ്റ് ഒന്നും ഇല്ലാത്ത ഒരു ചിരാഗ് മാത്രം കത്തിക്കൊണ്ട് നിൽക്കുന്ന ഒരു അമ്പലം, കുഞ്ഞമ്പലം. അതിന്റെ മുൻപിലെത്തിയപ്പോഴേക്കും അതിന്റെ ആ ചെറിയത് തീർന്നു. ആ സമയത്ത് അത് ചിരാഗ്, ഹരേ കൃഷ്ണ, എന്നിട്ട് അത് കഴിച്ചുകൊണ്ടിരുന്ന അത് തീർന്നു. അപ്പൊ ആ സമയത്ത് അത് ചിരാഗിലെ തീ കണ്ടിട്ട് അത് ചെറിയാന്ന് വിചാരിച്ചിട്ട് അത് കഴിക്കാൻ പോയ സമയത്ത് അതിന്റെ അതിലുണ്ടായിരുന്ന എണ്ണയും നെയ്യും ഒക്കെ അതിന്റെ ദേഹത്തേക്ക് വീണു. എന്നിട്ട് അത് ബേണായി. ഇതും അതിലേക്ക് വീണു. അപ്പം ബേണായി അത് ആ സമയം. എന്നിട്ട് അത് പ്രാണവെപ്രാണത്തോടെ ഇങ്ങനെ കിടന്ന് ഉരുണ്ടു. ആ സമയത്ത് ഭഗവാൻ എന്താ വിചാരിച്ചത്? ഭഗവാൻ അത് പ്രാണവെപ്രാണം കൊണ്ട് ഉരുളണമെന്നല്ല വിചാരിച്ചത്, അത് ആരതി ഒഴിയാണ് അല്ലെങ്കിൽ ശയനപ്രദക്ഷിണം ചെയ്യാണ് എന്ന് വിചാരിച്ചു. അത്രത്തോളം ആ ഒരു അതിന് മോക്ഷം കൊടുത്തു. എന്നിട്ട് ഭഗവാൻ അതിന് അതാ സ്വല്പം അപ്യസ്യ ധർമ്മസ്യ ത്രായിതേ മഹതോ ഭയാത് എന്ന് പറഞ്ഞ ആ ശ്ലോകം കണക്ട് ചെയ്തിട്ടാണ് ഞാനത് പറഞ്ഞത്. ഓക്കെ, നമ്മൾക്ക് വൈൻഡപ്പ് ചെയ്യാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ എവരിബഡി, ഹരേ കൃഷ്ണ. എല്ലാവരും ഫേസ്ബുക്ക് ഒക്കെ ചെയ്യുക, പോയിട്ട് ഒന്ന് മെറ്റീരിയൽസ് ഒക്കെ ഒന്ന് എടുത്ത് വായിക്കുക. ഹരേ കൃഷ്ണ ജപിക്കുക മാസ്റ്റായിട്ട്. ഹരേ കൃഷ്ണ എവരിബഡി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ.